പിന്നെ നമ്മൾ വേറൊരു പോയിന്റ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിൽ എത്താൻ ലാസ്റ്റാ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ, മുക്തി മുകുന്ദൻ അല്ലെ. ബാക്കി കിട്ടണ പോലെ ഭഗവാന് കിട്ടാൻ ഈസി അല്ല. നമുക്ക് ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കാൻ പറ്റും. 14 ലോകം കഴിഞ്ഞിട്ട് വേണം ഭഗവാന്റെ അടുത്ത് എത്താൻ. അപ്പൊ നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പൊ നമ്മ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കണം. ഭഗവാന്റെ അത് അറിയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹവും അതേപോലെ തന്നെ അത് പൂർത്തീകരിക്കാനുള്ള ശക്തി ഭഗവാനിൽ തന്നെ വേണം. കാരണം മറ്റുള്ള ദേവീദേവന്മാരുടെ സങ്കല്പത്തിനേൽ അപ്പുറത്താണ് അല്ലെ. കാരണം ഭഗവാന് മാത്രമേ നമുക്കറിയാം മുകുന്ദൻ എന്നുള്ള പേരുള്ളൂ അല്ലെ, അല്ലെ മുക്തി. അപ്പൊ മുക്തി തരുന്ന ഭഗവാനാണ്. മുക്തി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മുക്തിയാണ്. ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത നമുക്കറിയാം അല്ലെ. കാരണം എന്താണ്, കാരണം ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്താണ് ശരിക്കും നമുക്ക് കുറച്ച് നിങ്ങൾ 18 ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള എന്താണ് ഭൗതിക ലോകത്തിനുള്ള ഡിഫറൻസ്? ദുഃഖപൂർണമാണ്. ദുഃഖപൂർണമാണ്. എന്താണ് ദുഃഖപൂർണ്ണ ആവാൻ കാരണം എന്താണ്? ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പോകുന്നത്. എന്താ? ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പോകുന്നത്. കർമ്മവുമായിട്ട് നമ്മുടെ ജീവിതം ബന്ധപ്പെട്ടിരിക്കണം അല്ലെ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഒരു കർമ്മം, നമുക്ക് കർമ്മത്തിന് നിയന്ത്രിക്കാൻ പറ്റുമോ? പറ്റും. നമുക്ക് പറ്റും. പക്ഷെ നമുക്ക് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് പറ്റുകയില്ല അല്ലെ. രണ്ടിന്റെ അവസ്ഥയാണ്, നമ്മൾ രണ്ടിന്റെ ഇടയിലാണ് കിടക്കുന്നത്. നമുക്ക് അതിനുള്ള പവർ ഉണ്ട്, പക്ഷെ എന്താണ് അത് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? ഭഗവാന്റെ അനുഗ്രഹമില്ല. ഭഗവാന്റെ അനുഗ്രഹം മസ്റ്റാ, പക്ഷെ അത് മാത്രല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സിമ്പിൾ ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അതിന്റെ ചുറ്റുപാട്, നമ്മുടെ ചുറ്റുപാട് അത്രയും ഇൻട്രസ്റ്റിംഗ് ആണ്. അത് നമുക്ക് അതിലേക്ക് അത്ര ആകർഷ്ടനായി മാറുന്ന പറയുന്നത്. അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞു വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ദ്രന്റെ ഒരു കഥ പറയുന്നുണ്ട് പുരാണത്തില്. ഇന്ദ്രന് ഒരു ഇത് പറയുന്നുണ്ട്, അതായത് ഒരു ശാപം കിട്ടാണ്. ഇന്ദ്രൻ നമുക്കറിയാം അല്ലെ. ഇന്ദ്രൻ ആരാ? ദേവന്മാരുടെ രാജാവാണ് അല്ലെ. അപ്പൊ അത്ര സുഖസൗകര്യമാണ്, സ്വർഗ്ഗലോകത്തിന്റെ അധിപതി അല്ലെ നമുക്ക് പറയാം. അപ്പൊ ഇന്ദ്രന് ഒരു ശാപം കിട്ടണം. ഇന്ദ്രന് ശാപം കിട്ടുമ്പോ ഇന്ദ്രൻ ലാസ്റ്റ് ഭൗതിക ലോകത്തിൽ വന്ന് ജനിക്കേണ്ട ഒരു ശാപം കിട്ടണം. ആ ശാപം കിട്ടണാണ് അതിന്റെ പന്നിയായിട്ടാണ് ജനിക്കുന്നത്. അങ്ങനെ പന്നിയായിട്ട് ജനിച്ച് ജീവിക്കുക. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രന്റെ സമയം കഴിയാണ്. ഇന്ദ്രൻ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വർഗ്ഗലോകത്തിലേക്ക് പോകേണ്ട സമയം വരുന്നില്ല. അപ്പൊ ചെന്ന് നാരദൻ പറയാ ഇന്ദ്രനോട്, കാരണം സമയം കഴിഞ്ഞു, ഇനി അവിടേക്ക് വന്നോളൂ എന്ന് പറയുമ്പോ ഇന്ദ്രൻ പറയുന്നത്, ഞാൻ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ വിട്ടുപോകും, കാരണം പന്നിക്കുട്ടികളൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകുന്ന പറയുന്നത്. അപ്പൊ അത്രയാണ് അയാ ഭൗതിക ലോകത്തിന്റെ അറ്റാച്ച്മെന്റ്. നമുക്ക് ഇന്ദ്രന് പോലും പെട്ടെന്ന് അത് കളയാനുള്ള പറ്റില്ല. അതാണ് ഇതിന്റെ പ്രശ്നമുണ്ട്. അതാണ് അതിന്ന് കടക്കാന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത്ര ഈസി ആയിട്ട് നമുക്ക് കടക്കാൻ കഴിയില്ല. അതിന് കടക്കാൻ പറ്റുന്നത് ഭൗതിക ലോകത്തിൽ പറയുന്നത് എന്താണ്, എന്താ ഭൗതിക പറഞ്ഞ നാമജപം മാത്രമാണ്. ജപത്തിലൂടെ മാത്രമാണ് നമ്മ പറയുന്നത്. ഹരേർനാമ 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 കേവലം നാസ്തൈവ ഗതി രത്നത എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ഭഗവാൻ ഈ കലിയുഗത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജപയജ്ഞാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനും അതിന്റെ പ്രോബ്ലംസ് ഉണ്ട്. നമുക്കറിയാം ഇപ്പൊ സാധാരണ രീതിയിൽ ഒരു പൂജ, നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയുന്നതാണ്, നമ്മളൊരു പൂജ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്ര പ്യൂർ ആയിട്ടുള്ള നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്നില്ല. ദ്രവ്യത്തിന്റെ ലോപം വരും അല്ലെ. അതുപോലെ തന്നെ മന്ത്രത്തിന്റെ ലോപം വരും. മന്ത്രം കറക്റ്റ് ആയിട്ട് പ്രൊണൗൺസിയേഷൻ ചെയ്യണം, അതിന്റെ സിറ്റുവേഷൻ, അത് ചെയ്യുന്ന വ്യക്തികൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ അതിൽ പറഞ്ഞത് ഹരേഷ്ണ ഒന്ന് മ്യൂട്ട്. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഭൗതിക ലോകം എന്ന് പറയുന്നത് അത്രയും അറ്റാച്ച്മെന്റിനുള്ള വസ്തുക്കൾ ഇതിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ടെമ്പററി ആണ്. നമ്മള് ടെമ്പററി ആണ്. അതുമ്മ ടച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ആസക്തി വരും. അതാണ് സന്തോഷം എന്ന് ചിന്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും അത് സന്തോഷമല്ല, അതാണ് അതിന്റെ പ്രോബ്ലം. ശരിക്കും നമ്മളെ തെറ്റിദ്ധരിക്കുകയാണത്. അപ്പൊ അത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്, അതിന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പൊ ഗീത പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ. അതിനൊരു കാരണം ഉണ്ടാവും എന്നാ പറയുന്നത്. നമുക്ക് ഭക്തി ഉണ്ട്, പക്ഷെ ആ ഭക്തി എങ്ങനെ നടപ്പില്ല, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നൊരു ചിന്താഗതി നമ്മളിലേക്ക് വരും.
അത് ക്ലിയർ ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിന് ഇവിടെ വന്നു എന്ന് പറഞ്ഞ് ഭൗതിക ലോകത്തിൽ നമ്മൾ എന്തിനാണ് വന്നു, നമ്മളെ മരണശേഷം എവിടേക്കാണ് നമ്മൾ പോകുന്നത്, ഇതൊക്കെ അന്വേഷിക്കാൻ തുടങ്ങുന്ന ഒരു ത്വര നമ്മളേക്ക് സ്റ്റാർട്ടാവും. അതാണ് ശരിക്കും ഗീത പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ് ക്ലിയർ ആവുന്നുണ്ടോ? അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ, ഡൗട്ട് അല്ല, ശബ്ദത്തിൽ വല്ല ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ പറയണം. ഉണ്ട്, ക്ലിയർ ആവുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് ഗീതാ പഠനം എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥി, ഗീത പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആവാനുള്ള ഫസ്റ്റ് ആ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിലെ നമ്മളെല്ലാവരും യാതനകൾ അനുഭവിക്കുന്നുണ്ടല്ലോ, സുഖവും ദുഃഖവും സമ്മിശ്രമാണ് നമ്മളെ ഭൗതിക ലോകം എന്ന് പറഞ്ഞത്. അപ്പൊ അതിനൊരു കാരണം ഉണ്ടാവും. അതെന്താ കാരണം? എന്തിന് ഞാൻ ഈ ഭൗതിക ഈ ലോകത്തിലേക്ക് ഞാൻ എന്തിനാ വന്നത്, അങ്ങനത്തെ ഒരു ചിന്ത. നമ്മളെല്ലാവരും അതൊന്നും ചിന്തിക്കാണ്ട് നമ്മള് സാധാരണ മൃഗങ്ങളെ പോലെ തന്നെ നമ്മൾ ജീവിതം തീർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അറിയാണ്ട് ചില സമയത്ത് നമ്മൾ ചിന്തകൾ തുടങ്ങും, ഞാൻ എന്തിനാ വന്നത്, എന്റെ ഡ്യൂട്ടി എന്താണ് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. നമുക്കൊരു മരണം എന്നുള്ളൊരു സങ്കല്പം ഉണ്ടല്ലോ, മരണം എന്തായാലും ഉണ്ട് നമുക്ക്. ഈ മരണ സമയത്ത് നമുക്ക് എന്താ സംഭവിക്കുന്നത്, മരണത്തിന് ശേഷം നമ്മൾ എവിടേക്കാ പോണത്, ഇങ്ങനൊക്കെ അന്വേഷിക്കുക. അങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മളിലേ വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും നമ്മൾ എന്താ പറയുന്നത്, അന്വേഷിക്കാൻ തുടങ്ങുന്നവരാണ് ഭഗവത്ഗീതയുടെ പഠനത്തിനുള്ള ശരിയായ വിദ്യാർത്ഥികൾ. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ചെയ്ത് ഭൗതികത വിട്ട് ആത്മീയതയിലേക്ക് തിരിയാണ്. ആ പോയിന്റ് ആത്മീയതയിലേക്ക് തിരിയുമ്പോഴാണ് നമ്മൾ മുക്തി ചിന്തിക്കുക. അപ്പോഴാണ് ഭഗവാന്റെ കൺസെപ്റ്റിലേക്ക് നമ്മൾ പോണത്. അതാണ് ഫസ്റ്റ് പോയിന്റ്. അപ്പൊ ഗീത പഠിക്കുന്നതിനുള്ള ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മള് ആത്മീയത, അതായത് ഞാൻ എന്തിന് ഈ ലോകത്തിലേക്ക് വന്നു, ഞാൻ ആരാകുന്നു, എന്തിനാണ് ഇങ്ങനത്തുള്ള യാതനകളും കാര്യങ്ങളും എനിക്ക് കിട്ടുന്നത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അല്ലെ. അപ്പൊ ഇതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം അന്വേഷിച്ചു പോകുമ്പോഴാണ് കാരണത്തിന്റെ കാരണം നമ്മൾ അന്വേഷിക്കുന്നത്. അതാണ് പോയിന്റ്. അവിടേക്കാണ് പിന്നെ നമ്മൾ യാത്ര ചെയ്യണം. അതാണ് നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുമ്പോൾ കാരണത്തിന്റെ കാരണം അന്വേഷിച്ച് പോകുമ്പോ ലാസ്റ്റ് നമുക്ക് മനസ്സിലാവും സച്ചിദാനന്ദ വിഗ്രഹ എന്നുള്ള പോയിന്റിലേക്ക് എത്തും. അതായത് ആനന്ദം നമുക്ക് എല്ലാവർക്കും വേണ്ടത്, എല്ലാ വ്യക്തികളോടും സിമ്പിൾ ആയിട്ട് ചോദിച്ചാൽ എന്താ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് ഇരിക്കണം എന്നാ പറയുള്ളൂ നമ്മളല്ലേ. നമുക്ക് എല്ലാവർക്കും വേണ്ട സന്തോഷമാണ്. നമുക്കറിയാം ഭൗതിക ലോകത്തെ അത് കിട്ടിയില്ല. ഇതാണ് ഭൗതിക ലോകത്തിലെ മായ എന്ന് പറയുന്നത്. അപ്പൊ സച്ചിദാനന്ദ വിഗ്രഹ ഭഗവാനിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോഴാണ് ഭഗവാന്റെ സച്ചിദാനന്ദം, ആനന്ദം ശാശ്വതമായിട്ട് എല്ലാവർക്കും സന്തോഷം ശാശ്വതമായിട്ട് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം ഒരു വ്യക്തിക്ക്. അത് കിട്ടുന്നത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണെന്നുള്ള സത്യം എന്ന് തിരിച്ചറിയുന്നുവോ ആ വ്യക്തിയാണ് പിന്നെ ഭക്തിയിലേക്ക് തിരിയുന്നത്. അതാണ് അപ്പൊ അതിന്റെ ശാസ്ത്രം, അതാണ് ഗീത. അപ്പൊ ഇതിനെ നമ്മൾ ഭൗതികതയായിട്ട് കണക്ട് ചെയ്യരുത്. ഇതിന്റെ പല കാര്യങ്ങളും ഭൗതികതയായിട്ട് കാണാം, പക്ഷെ അതല്ല ഇത്. അത് നമ്മൾ മനസ്സിലായി. അതിന് ഗീത പഠിക്കുന്ന വ്യക്തിയുടെ മെയിൻ ലക്ഷണം എന്ന് പറഞ്ഞ ക്വാളിറ്റി അവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികതയല്ല, ഞാൻ ആത്മീയതയാണ്, ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്, എന്റെ ലക്ഷ്യം എന്താണ്, എന്റെ മരണസമയം എന്താണ് സംഭവിക്കുക, മരണശേഷത്തിന് എന്താണ് സംഭവിക്കുക, പുനർജന്മം ഉണ്ടെങ്കിൽ അതെന്താണ്, ഇങ്ങനത്തുള്ള അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഗീതാ പഠനത്തിന്റെ ആവശ്യം വരുന്നത്. എല്ലാം നമുക്ക് ഇതിൽ നിന്ന് ഇത് പഠിച്ച് നമ്മൾ ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഗീതാ പഠനമല്ല. അപ്പൊ അതാണ് ഭൗതികതയും ആത്മീയതയും രണ്ടിലാണ്. അതിന് സ്പിരിച്വൽ വേൾഡും അതേപോലെ തന്നെ മെറ്റീരിയൽ വേൾഡും എന്ന് പറയുന്നത് രണ്ടും രണ്ട് വേൾഡാണ്. അവിടത്തെ നിയമം ഇവിടെ വർക്ക് ചെയ്യില്ല, ഇവിടത്തെ നിയമം അവിടെ വർക്ക് ചെയ്യില്ല. ഈ ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ തന്നെ 14 ലോകങ്ങളും കൂടെ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അത് മുഴുവനും ഭൗതിക ലോകമാണ്. അത് പഠിച്ചിട്ടുണ്ടാവും. ബ്രഹ്മാവ് തൊട്ട് പാതാളം തൊട്ട് ബ്രഹ്മലോകം വരെയുള്ള 14 ലോകങ്ങളും ഈ സ്വർഗലോകം എന്ന് പറഞ്ഞ് ഇന്ദ്രനടക്കം ഭൗതിക ലോകത്തിലാണ്. ആ കൺസെപ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്യണം. അത് കഴിഞ്ഞിട്ടുള്ള ലോകത്തിലേക്കാണ് ആത്മീയ ലോകം എന്ന് പറഞ്ഞത്. ആ ആത്മീയ ലോകത്തിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ വരുമ്പോഴാണ് അതിനെ നമ്മൾ ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞു. അതിൽ തന്നെ ഡിഫറൻസ് ലോകങ്ങളുണ്ട്. ഇത്രയും വലിയൊരു സബ്ജക്റ്റ് ആണ് നമ്മൾ പോണത്. അപ്പൊ ഇത് മുഴുവനും നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ടോ നമുക്കുള്ള ആ ബുദ്ധിശക്തി
ശക്തി കൊണ്ടോ ഇതൊന്നും പഠിച്ച് നമുക്ക് 18 പുരാണങ്ങൾ, 108 ഉപനിഷത്തുകൾ, ആര്യണ്യങ്ങൾ, ബ്രാഹ്മണ്യങ്ങൾ, അങ്ങനെ അനവധി ഗ്രന്ഥങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. ഇത് മുഴുവനും നമ്മളെ ജീവിതത്തിൽ പഠിച്ചു തീർക്കുക, അത് പഠിക്കല്ല വായിക്കാൻ തന്നെ പറ്റില്ല നമുക്ക്, അത് കൺഫേം ആണ്. അപ്പൊ അത് കാരണം നമ്മൾ ഗീത എന്തുകൊണ്ട് പഠിക്കും? ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു സാരാംശമാണെന്ന് പറയുന്നത്. എല്ലാ വേദങ്ങളുടെയും ഒരു സാരാംശമാണ് ഗീത. അപ്പൊ നമ്മൾ ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ കാര്യം എന്താണ്, ആത്മീയത എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് ഇതിന്റെ അതാണ് നമ്മൾ ഇത് പഠിക്കണം, ഇത് വായിക്കണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഞാനൊന്ന് സ്ലൈഡ് ഷെയർ ചെയ്തോട്ടെ. ബുക്ക് എല്ലാവരും നാളെ വാങ്ങിച്ചിരിക്കുക, അല്ലെങ്കിൽ ബുക്ക് വായിക്കാൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലിടുക, നമ്പർ തരാം. അപ്പൊ അവരെ വിളിച്ച് പറഞ്ഞ് അവര് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ അവർ അയച്ചു തരും. ഓൺലൈനായാലും വാങ്ങിക്കുക, ജസ്റ്റ് ഡിസ്കൗണ്ട് അടിക്കുക, വെബ്സൈറ്റ് കിട്ടും. ഡിസ്കൗണ്ടിൽ അയച്ചു കഴിഞ്ഞാൽ നിനക്ക് 350-400 രൂപയോളം ആവറേജ് വരും. നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ അഥവാ അത് വാങ്ങിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മാതാജിമാർക്ക് ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ അവര് ജസ്റ്റ് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞ് വീട്ടിലേക്ക് സാധനത്ത്. എങ്ങനെ വേണമെങ്കിലും നമ്മളത് മസ്റ്റ് ആയിട്ട് ബുക്ക് വേണം. ബുക്ക് ഇല്ലാണ്ട് നമുക്ക് ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ഫസ്റ്റ്, കാരണം നമുക്ക് 36-40-45 ദിവസത്തെ ടാർഗറ്റ് ആണ്. അപ്പൊ നമ്മൾ ബുക്ക് വാങ്ങിക്കണം. പിന്നെ കറക്റ്റ് ആയിട്ട് നമ്മൾ വായിച്ചിരിക്കണം. അതായത് നമ്മൾ 8 മണിക്ക് സമയമാണെങ്കിൽ 7:30 തൊട്ട് നിങ്ങളുടെ ടൈം 7:30 നമ്മൾ കൺസെപ്റ്റ് ഫിറ്റ് ചെയ്യാം. 8 മണിക്കല്ല ക്ലാസ്, 7:30 ക്ലാസ്. 7:30 തൊട്ട് നമ്മൾ റെഡി ആവാം. 7:30 തൊട്ട് 8 മണി വരെ നമ്മൾ അറിയാണ്ട്, എന്താണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ അറിയാണ്ട് ബുക്ക് വായിക്കുമ്പോ നമ്മൾ അതിലേക്ക് ഇൻവോൾവ്മെന്റ് ആവും. അല്ലെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ 8 മണിക്ക് കറക്റ്റ് ടൈം നോക്കി വരുമ്പോ നമ്മളെല്ലാവരും ഗൃഹസ്ഥരാണ്. ഗൃഹസ്ഥർക്ക് ആത്മീയത കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ബ്രഹ്മചാരിയുടെ ലെവലല്ല നമ്മൾ. ബ്രഹ്മചാരിയെ അവരുടെ ജീവിതം മുഴുവനും ഭഗവാൻ സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്. അവര് ബിസി ആവുന്ന ഭഗവാന്റെ കാര്യങ്ങൾക്ക് മാത്രമാണ്. പക്ഷെ നമ്മൾ ബിസി ആവണല്ല. നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് ബാക്കി ഒരു സമയം ഉണ്ടെങ്കിൽ അതും നമുക്ക് വേറെ എൻജോയ്മെന്റ് ഇല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് മാറ്റുന്നതാണ്. അപ്പൊ അത്രയും റയറാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് നമുക്ക് ഉയരാന്നുള്ളത്. അപ്പൊ നമ്മൾ അത്രയും വർക്ക് ചെയ്യണം. അതാണ് പറയണത് ഗൃഹസ്ഥർക്ക് പോലും ആത്മസാക്ഷാത്കാരം ലഭിക്കുന്ന പറയണത്. അപ്പൊ ഗൃഹസ്ഥർക്ക് പോലും എന്ന് പറയുമ്പോ തന്നെ അവിടെ തന്നെ ക്ലോസ് വന്നു. കാരണം റിസ്ക് ആണ്. കാരണം അത്ര എളുപ്പം ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഫുൾ ടൈം ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് കാരണം കൊണ്ട് ഇത് നമുക്കറിയുന്ന പോലെ തന്നെ ഇത് പൂർവികമായിട്ടുള്ള ജ്ഞാനികൾക്ക് അതറിയാം. അത് കാരണം കൊണ്ടാണ് ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിനാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് ബ്രാഹ്മണ്യം, അതുപോലെ തന്നെ ഗൃഹസ്ഥം, പിന്നെ വാനപ്രസ്ഥം, അതുപോലെ തന്നെ സന്യാസം. ഈ സിസ്റ്റം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അതിന് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഗൃഹസ്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ ഭൗതിക ആഗ്രഹങ്ങൾ മാത്രം തീർക്കാനുള്ളതല്ല. അതിലെ ആത്മീയത, വിദ്യാഭ്യാസം, അത് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഗൃഹസ്ഥം എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ സാധാരണ രീതിയിൽ ചിന്ത ഗൃഹസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർത്ഥധർമ്മ കാമ മോശ, പൈസ കിട്ടാ എൻജോയ് ചെയ്യുക. അത് മാത്രമല്ല ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി. അവന് അർത്ഥവും ഇതും ചെയ്യണം. അതുപോലെ തന്നെ മോശത്തിലേക്കുള്ള യാത്രയ്ക്കുള്ള കാര്യങ്ങളും ആ ഗൃഹസ്ഥ ടൈമിൽ ചെയ്യണം. അതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിലേക്കുള്ള ഒരു യാത്രയാണ്. നമ്മളൊക്കെ പല ലെവലിലുള്ള വ്യക്തിയാണ്. ചിലർക്ക് വളരെ ഭക്തി ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് കുറവുണ്ടാവും, ചിലപ്പോൾ കൂടുതലുണ്ടാവും. ആരാണ് ഭക്തൻ എന്നുള്ള ഭഗവാനും ആ ഭക്തനും മാത്രമേ അറിയുള്ളൂ. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ 7:30 തൊട്ട് 8 മണി വരെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യാം. അതിൽ പോയിന്റ്സുകൾ, അനവധി പോയിന്റ്സുകൾ. നമ്മൾ ഇത്ര ദിവസം ക്ലാസ് എടുത്താലും നമുക്ക് എല്ലാ പോയിന്റ്സും കവർ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പൊ അതിൽ ചില പോയിന്റ്സുകളൊക്കെ മിസ്സിങ് ആവും നിങ്ങൾക്ക്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വായിക്കുമ്പോ അതിനോട് ചെയ്യും. പിന്നെ ഒരു 10 മിനിറ്റ് ചെയ്യാൻ പറ്റുന്നവര് ജപം തുടങ്ങാം. ഒരു മാലയെങ്കിലും ജപിക്കാം. നമ്മ ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാം. ഞാൻ പറഞ്ഞു, ഇത് ഈ ബുക്ക് സാധാരണ നോവലോ മറ്റുള്ള ശാസ്ത്രീയ ഗ്രന്ഥങ്ങളോ ഒന്നല്ല. അതായത് സയൻസ് അല്ലത്. സയൻസും കാണും, അല്ലാതെ ഇതിൽ കാണും. പക്ഷെ അത് ഇതല്ല. അതാണ് നമ്മൾ ആത്മീയതയും ഭൗതികതയും തമ്മിൽ. അതിൽ കാണുന്നതൊക്കെ ഇതിൽ കാണും, പക്ഷെ ഇത് അതല്ല. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാവും. അപ്പൊ ഇതിൽ ചില കാര്യങ്ങള് നമ്മൾക്ക് ഇപ്പൊ പറയില്ല, 14 ലോകങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ യുക്തിക്ക് അനുസരിച്ച് നമുക്ക് അത് മെഷർ ചെയ്യാൻ പറ്റില്ല. ആത്മാവ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് യുക്തിക്ക് അനുസരിച്ച് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല.
അതാണ് ആത്മാവിനെ നമ്മൾ ആ രണ്ട് ലോകം എന്ന് പറഞ്ഞു. ഒരു നിയമം ഒരു ലോകത്തിലെ നിയമം അടുത്ത ലോകത്തിൽ പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ടാണ് നമുക്ക് സയൻസിൽ ഒരിക്കലും ഈ ആത്മാവിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തത്. കാരണം നമ്മളെ വെച്ച് ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട് അതിന് പിടിക്കാൻ പറ്റില്ല. ഇത് രണ്ട് സബ്ജക്റ്റാണ്. അപ്പൊ ആ ലെവലിലേക്ക് അതാണ് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾ പതുക്കെ മാറണം. അതിന്റെ വഴികളാണ് നമ്മളെ ഋഷീശ്വരന്മാര് നമ്മളോട് പറഞ്ഞു തരും. മന്ത്രദൃഷ്ടാക്കളാണ്, മന്ത്രങ്ങളെ കാണാൻ കഴിയും. അപ്പൊ അതീന്ദ്രിയ ലെവലിലേക്കാണ് അല്ലെ, ഇന്ദ്രിയങ്ങൾ അപ്പുറത്തേക്കുള്ള ലെവലിലേക്കൊക്കെ നമ്മൾ മാറണം. അത് നമ്മൾ എത്ര ജന്മങ്ങൾ എടുക്കുന്ന അറിയില്ല. പക്ഷെ എന്താണ് നമ്മള് പറയുന്നത്, കുറച്ചെങ്കിലും, അതായത് സ്വല്പം അഭ്യസ്തരായതേ മഹത്വഭയം എന്ന് പറഞ്ഞ ശ്ലോകം ഉണ്ട് അല്ലെ, കുറച്ചെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ വലിയ ദുരിതങ്ങളിൽ നിന്ന്, അതായത് വലിയ ദുരിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കേണ്ടത് ആത്മീയമായിട്ടുള്ള ഉയർച്ചയും ഭൗതികമായിട്ടുള്ള കുറവ് അത് സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മള് വേറൊരു കൺസെപ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആത്മീയത കൂട്ടിക്കഴിഞ്ഞാൽ ഭൗതികത നമ്മളേക്ക് തന്നെത്താനെ കുറയും എന്നാ പറയുന്നത്. അതാണ് നമ്മൾ ജപം ചെയ്യണം അല്ലെങ്കിൽ ഭഗവാന്റെ നാമം വിളിക്കണം എന്ന് പറയുന്നത്. കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞത് തന്നെ ഓരോ സമയത്തും ഓരോ ധർമ്മങ്ങളുണ്ട്. കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ അരമണിക്കൂർ ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക, അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തിന് വേണ്ടി മാറ്റിവെക്കുക. 8 തൊട്ട് 9 മണി വരെ നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കുക. അപ്പൊ എന്താണ് 7:30 തൊട്ട് 8 മണി വരെ നമ്മൾ അതിലേക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്ത്, അപ്പൊ നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നവരുണ്ട് ഭഗവാനെ ആദ്യം സ്മരിക്കണേ ചെയ്യുന്നു അല്ലെ. നമ്മൾ എന്താണ് ആദ്യം നമ്മളെ ഗുരുവിനെ സ്മരിക്കണേ. ഗുരു, സാധു, ശാസ്ത്രം, ഇതാണ് 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ഗുരു ഇല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടൂല. ശാസ്ത്രങ്ങൾ വേണം, അതിന്റെ റൂൾസ് റെഗുലേഷൻ എങ്ങനെയാണ് അത് നമുക്ക് വേണം. സാധു ഒരു ഭക്തൻ വേണം അല്ലെ, ഭക്ത സംഘം വേണം. ഇങ്ങനെ 3 കൺസെപ്റ്റ് ആണ് ആത്മീയതയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞത്. അപ്പൊ ഈ 3 കാര്യത്തിന് വേണ്ടിയാണ് അതിന് എല്ലാവരോടും വീഡിയോ ഓൺ ചെയ്യണം എന്ന് പറഞ്ഞത്. നമ്മളൊരു സംഘമാണ്, ഒരു ഭക്ത സംഘമാണ് നമ്മൾ അല്ലെ. അപ്പൊ ഭക്ത സംഘം, അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ഷൻ വരുന്നു. അപ്പൊ എല്ലാവരും ഭക്തന്മാർ നമുക്ക് ആഗ്രഹം ഭഗവാനെ പറ്റി അറിയാനാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഇതിലില്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കും. നമുക്ക് ഭഗവാനെ അതിൽ ആനന്ദം കണ്ടെത്തുകയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ ലീലകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ആനന്ദം വരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്തന്റെ ലെവലിലേക്ക് പതുക്കെ ഉയർന്നു എന്ന് പറയുന്നത്. അതാണ് നമ്മൾ. അപ്പൊ അതിൽ പല സംശയങ്ങൾ വരും. ഭഗവാൻ ചെറുപ്പത്തിൽ എന്താ ചെയ്തത്, അതിന്റെ കാരണം എന്താണ്, കാളിയന്തിയുടെ ഇത് ചെയ്തപ്പോ എത്ര വയസ്സിലാണ് ചെയ്തത്, അങ്ങനത്തെ ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കീർത്തനങ്ങൾ ചെയ്യും നമ്മൾ. ആ കീർത്തനങ്ങളിൽ ആനന്ദിക്കും നമ്മൾ അല്ലെ. അങ്ങനെ ആനന്ദിക്കുന്നവരുടെ ഒരു ഗ്രൂപ്പ്, അതാണ് ഭക്തസംഘം എന്ന് പറയുന്നത്. അതിലിപ്പോ നമുക്കറിയാം, സയൻസ് ഇപ്പൊ പറയാ ഒരു എഞ്ചിനീയേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാവും അല്ലെ, അവർക്ക് അവരുടേതായ ഡിസ്കഷൻ. പൊളിറ്റീഷ്യൻസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, അവർക്ക് അവരുടേതായ സബ്ജക്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഭക്തരെ സംബന്ധിച്ച് സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഭഗവാനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ പറയാ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, അതിലൂടെ ആനന്ദം ലഭിക്കുക. അതാണ് അൾട്ടിമേറ്റ് ഉള്ള ആനന്ദം എന്ന് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല, അതാണ് പ്രത്യേകത. അത് ഭക്തർക്ക് മാത്രമേ ആനന്ദം മനസ്സിലാവുള്ളൂ, മറ്റുള്ളവർക്ക് ആ ആനന്ദം മനസ്സിലാവില്ല. പലതരം കളികളുണ്ട്. ചിലർക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടം. അപ്പൊ ഫുട്ബോൾ കാണാത്ത വ്യക്തിക്കും ഫുട്ബോളിനെ പറ്റി ചിന്തിക്കാത്ത വ്യക്തിക്കും ഫുട്ബോൾ കളി കണ്ടെന്ന് ഒന്നും തോന്നില്ല. പക്ഷെ എന്താണ്, ഫുട്ബോൾ കളിക്കുന്ന വ്യക്തിക്ക്, അതിനോടുള്ള ആഗ്രഹമുള്ള വ്യക്തിക്കും അത് ചെയ്യുന്ന വ്യക്തിക്ക് അതിനോട് ആഗ്രഹം ഉണ്ടാവും. ഇതേപോലെ തന്നെ ഭക്തി എല്ലാവർക്കും കിട്ടില്ല, അത് അൾട്ടിമേറ്റ് ആണ്. അപ്പൊ അത് കിട്ടാൻ തന്നെ പല ജന്മങ്ങൾ സുഹൃതം ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് ഭക്തി തന്നെ കിട്ടുന്നത്. അപ്പൊ ആ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ, അതിലേക്ക് മുന്നിലേക്കുള്ള യാത്ര നമ്മളില്ല. അപ്പൊ 7:30 തൊട്ട് 8 മണി വരെ നിങ്ങള് ഭക്തിപരമായിട്ട് ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പൊ അരമണിക്കൂർ നമ്മൾ അതിനേക്കുള്ള പ്രിപ്പറേഷനിലേക്ക് വന്ന് അപ്പൊ ജപം ചെയ്യാം. അത് 12-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. 12-ാം അധ്യായത്തിൽ ഓരോ ലെവലുകൾ ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാം. ജീവകാരുണ്യം ഒന്നും ചെയ്യാൻ പറ്റാത്തവരോട് പറഞ്ഞ് ജീവകാരുണ്യം പ്രവർത്തനം ചെയ്യാന്നാ പറയുന്നത്, മനസ്സിലായി. അപ്പൊ അത് അവരെ ഒരു വഴിയാണ്. അപ്പൊ അതേപോലെ തന്നെ ഒരു അരമണിക്കൂർ നിങ്ങൾ അതിനു വേണ്ടി മാറ്റിവെക്കാം. ഏത് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ 7:30 തൊട്ട് 8 മണി വരെ. 8 മണി തൊട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ ബുക്ക് വായിക്കണം, വീഡിയോ ഓൺ ചെയ്യണം. 3 കാര്യം വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് പോകണം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും വേറെ പോയിന്റ്സ് ഇപ്പൊ പറയാനുണ്ടെങ്കിൽ, ഇതിന്റെ പറഞ്ഞ പോയിന്റ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് അടക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും ക്ലാസ് എന്തായാലും നമ്മൾ 45 ദിവസം നമ്മൾ ഒരു കാര്യം എപ്പോഴും ചെയ്യണം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നത്, നമ്മൾ
സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു നോക്കി, ഈ ഒരു കാര്യത്തിന് നമുക്ക് എന്തെങ്കിലും ഇൻപുട്ട് മീൻസ് ഔട്ട്പുട്ട് കിട്ടണുണ്ടോ? ഒന്നും കിട്ടണില്ല അല്ലെ? പക്ഷെ നമ്മൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ അത് ആഗ്രഹിക്കുന്നത്? അതാണ് കാര്യം. ആ ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളുണ്ട്. എന്തുകൊണ്ട് അത് ആഗ്രഹിക്കുന്നത്? നമുക്ക് മറ്റേ വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസുകൾ ചെയ്യാം. അപ്പൊ അത് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നുവോ, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുവോ, അപ്പൊ നമ്മൾ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ ഉയർന്നു വരും. അതാണ് നമ്മൾ ഭക്ത സംഘത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത് തന്നെ. അപ്പൊ നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ആദ്യം നമ്മള് ഗീത പറയുമ്പോ അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം, അല്ലെങ്കിൽ വേറെ ഇത് പറഞ്ഞ അർജുന വിഷാദയോഗം. അർജുനന്റെ ആദ്യം നമുക്കറിയാം, അർജുനന്റെ ദുഃഖത്തിൽ നിന്നാണ് സ്റ്റാർട്ടിങ് ചെയ്യണത് അല്ലേ? കാരണം ഗീത ഉപദേശിക്കുന്നത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നു, ഒരു ധർമ്മസങ്കടത്തിൽ വരുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊരവസ്ഥ വരുന്ന സമയത്ത് ഭഗവാന്, നമ്മളിപ്പോ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, നമുക്കൊരു വിഷമം വരുമ്പോഴും അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഭഗവാൻ ചെയ്യല്ലേ? അത് ഭഗവാൻ പറഞ്ഞത് വിഷമം വരെ എന്നെ 100% സറണ്ടർ ചെയ്യാം, അപ്പൊ ഞാൻ ആ ബലം തന്നിരിക്കുന്ന പറഞ്ഞത്. അപ്പൊ അർജുനൻ ആ സറണ്ടർ, ഫസ്റ്റ് അർജുനന്റെ വിഷമങ്ങളൊക്കെ അർജുനൻ നിരത്തണം, പിന്നെ ലാസ്റ്റ് അർജുനൻ പിന്നെ ഭഗവാനിന് സറണ്ടർ ചെയ്യാണ്. അങ്ങനെയാണ് പിന്നെ ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഭഗവാനെ സറണ്ടർ ചെയ്യാത്തോടത്തോളം കാലം ഭഗവാൻ ഒന്നും പറയില്ല. അതാണ് പ്രത്യേകത. കാരണം അത് ചെയ്യുന്ന ശക്തികൾ എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, അവരവരുടെ ഡ്യൂട്ടി ചെയ്യും. പക്ഷെ ഭഗവാന് ഭക്തന് മാത്രം ഭഗവാനായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഉള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ബാക്കിയൊക്കെ ഓരോരുത്തർ, ഇപ്പൊ നമുക്കറിയാം അഗ്നിദേവനുണ്ട്, നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ചല്ല, എനിക്കൊരു ദേവനുണ്ട്, അല്ലെങ്കിൽ സൂര്യന് ഒരു ദേവനുണ്ട്. ഓരോരുത്തർക്കും അവരുടെ ഡ്യൂട്ടി, ഇതിന്റെ എല്ലാം കൺട്രോളർ ഭഗവാനാണ്. അതാണ്. പക്ഷെ അവരെ ഡ്യൂട്ടിയിൽ ചേഞ്ച് ചെയ്യിപ്പിക്കില്ല. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ചിലർ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാം ഭഗവാൻ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ അങ്ങനത്തെ കുറെ സിമ്പിൾ, അതിൻ്റെയൊക്കെ ആൻസർ നമ്മൾ ഇതിന് കിട്ടും നമുക്ക്. അത് നമ്മൾ അറ്റ്ലീസ്റ്റ് ഡീപ്പായിട്ട് അത് സ്റ്റഡി ചെയ്തു പോകും എല്ലാത്തിന്റെ ആൻസേഴ്സ്. കാരണം നമ്മളെ പോലെയുള്ള നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഇതേപോലെ തന്നെ ആൾക്കാരാണ് ഒരു 100 വർഷം 1000 വർഷം 10000 വർഷങ്ങൾക്ക് മുന്നിൽ ജീവിച്ചിരുന്നത് നമ്മളെ പോലെയുള്ള വ്യക്തികളാണ്. അപ്പൊ ഇതുപോലെ തന്നെ സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിനൊക്കെ ആൻസർ ഓൾറെഡി തന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്കത് നമ്മൾ വായിക്കാത്തത് നമ്മൾ ചിന്തിക്കാത്തതും കാരണം കൊണ്ട് നമുക്കതെല്ലാതും പുതിയതായിട്ട് തോന്നണം. നമ്മൾ ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ ഓൾറെഡി തന്നിട്ടുള്ളതാണ്, നമ്മളത് വായിക്കുന്നില്ല, നമ്മൾ അത് പ്രവർത്തിക്കുന്നില്ല. അപ്പൊ അർജുനന് ആ സംശയമാണ്. അപ്പൊ പറഞ്ഞ നമ്മളെ സംശയമാണ് എല്ലാത്തിന്റെ കാര്യം. നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. സത്യത്തിൽ പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട. അപ്പൊ നമുക്കിപ്പൊ നമ്മുടെ ഈ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഭൗതികതയാണോ ശരി, ആത്മീയതയാണോ ശരി, ഏതാണ് ശരി എന്നുള്ള. അപ്പൊ ആ ഒരു പോയിന്റ് എങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഈ അർജുന വിഷാദ യോഗത്തിൽ നടക്കുന്നത്. ശരിക്കും ഗുരുക്കന്മാരെ വധിക്കാനാണ് പറയുന്നത്. അപ്പൊ ജനറൽ ആയിട്ട് നോക്കുമ്പോ തെറ്റാ, സിമ്പിൾ ആയിട്ട് നോക്കുമ്പോ തെറ്റാണ് അല്ലെ? അതാണ് അർജുനൻ. അപ്പൊ സാധാരണ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. സാധാരണ വ്യക്തിക്ക് സ്വന്തം ഗുരുനാഥന് പിതാമഹന്മാരെ, അതെന്ന് പറഞ്ഞാൽ അർജുനനെ അതുപോലെ തന്നെ പാണ്ഡവരെ അത്രയധികം സ്നേഹിച്ച് വളർത്തി, അതായത് പ്രത്യേകിച്ചും ദുര്യോധന അവരൊക്കെ സംരക്ഷിച്ചു പോന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്രയും സ്നേഹമാണ് ഇവരോട്. അവരെ ആ വ്യക്തിനെ വധിക്കാനൊക്കെ ഇത് പറയുന്നത് അല്ലെ? അവരെ വധിക്കാൻ അവരാണ് നേരെ ഓപ്പോസിറ്റ് ടീമിൽ നിൽക്കുന്നത്. അപ്പൊ ദുര്യോധനന്റെ ആ മൈൻഡ് സെറ്റ് നോക്കിയേ, മനസ്സിലായി അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു അവസ്ഥ വരുമ്പോ എന്ത് ചെയ്യേണ്ടത്? അപ്പൊ അത് ഭഗവാനിൽ സറണ്ടർ ചെയ്യാം. ചില കാര്യങ്ങൾ നമുക്കറിയാം, ചില കാര്യങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമുക്ക് പല ജീവിതാനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് ഒരുവിധം എല്ലാവരും ഏജിലുള്ളവരായിരിക്കും, മോർ ദാൻ 50 ഏജ് ആയിരിക്കും. അപ്പൊ അവർക്ക് പലവർക്കും എന്താണ് നമുക്ക് പല ജീവിതാനുഭവങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ലാസ്റ്റ് നമ്മൾ എവിടെയാ കാണുന്നത്? ഭഗവാൻ. അതും നമ്മൾ പറയുന്നുണ്ട് നമ്മളെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലും അത് തന്നെ, അതും നമുക്ക് വരുന്ന ഒരു പ്രത്യേകത. അവരെയും സുഹൃത്തുക്കൾ, അവരും ഇൻഡയറക്റ്റ് ആയിട്ട് ഭക്തന്മാരാണ്. അപ്പൊ അർജുന വിഷാദ യോഗം, അർജുന്റെ ദുഃഖമാണ് ഇതിൽ നമ്മൾ പറയുന്നത്. പിന്നെ ഈ ബുക്കിനെ പറ്റി പറയുമ്പോൾ ജസ്റ്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറയും ഭഗവത് ഗീത യഥാരൂപം, അതാണ് നമ്മൾ എടുക്കണ ബുക്ക്. അതായത് ഈ ഞാൻ കാണിച്ച 2-3 പ്രാവശ്യം ഈ ബുക്കിന്റെ ബേസിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഗീത ഉപദേശിച്ചു, മഹാഭാരതത്തില് വരുന്ന ഗീത. അപ്പൊ അതിൽ വരുമ്പോൾ അതിന്റെ പലതര വ്യാഖ്യാനങ്ങൾ, കാരണം ഗീതയ്ക്ക് അനവധി വ്യാഖ്യാനങ്ങളാണ് രചിച്ചിട്ടുള്ളത്. എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ
കുറച്ച് ശ്ലോകം വായിച്ച് എന്റെ ഐഡിയയിൽ ഒരു എഴുതും. അങ്ങനെ അനവധിയാണ്. അപ്പൊ നമ്മൾക്ക് അതുകൊണ്ട് പ്രോബ്ലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരി ഏത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗീത എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക ഭഗവാൻ തന്ന ഉപദേശമാണ്. ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഭക്തിയാണ്. ഭഗവാൻ നമ്മളെ മനസ്സിൽ വരുമ്പോൾ എന്താണ്? നമ്മളെന്തെങ്കിലും ഗുരുവായൂരപ്പനെ അങ്ങനെയല്ല നമ്മളെ സാധാരണ ജനറൽ ആയിട്ട് വരുന്നത്. അപ്പൊ ഭക്തിയാണ് ഇത് വരുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഭക്തനിൽ കൂടെ തന്നെ ആയിരിക്കണം അത് കേൾക്കേണ്ടത്. അതാണ് നമ്മളെ പരമ്പരയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു പരമ്പരയെ അവരൊക്കെ ജീവിതം മുഴുവനും ഭഗവാന് സമർപ്പിച്ച് അതിന് ആനന്ദം കണ്ടെത്തി ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികളായിരിക്കും. അതാണ് ആ പരമ്പര എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മള് മൂന്നാല് വൈഷ്ണവരിൽ തന്നെ 4 പരമ്പര തന്നെ ഉണ്ടെന്നാ പറയുന്നത്. അതില് ബ്രഹ്മസമ്പ്രദായം ഉണ്ട്, രുദ്ര സമ്പ്രദായം ഉണ്ട്, ശ്രീ സമ്പ്രദായം ഉണ്ട്, പിന്നെ കുമാര സമ്പ്രദായം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മസമ്പ്രദായത്തിൽ വരുന്നത്. പല സമ്പ്രദായങ്ങളിൽ ഒരു സമ്പ്രദായമാണ് ഇത് വരുന്നത്. അപ്പൊ അതിന്റെ ഇനീഷ്യലി ഫസ്റ്റ് വരുന്നത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ ഇതിൽ വരുമ്പോൾ നമ്മുടെ ബ്രഹ്മസമ്പ്രദായത്തിൽ വരുമ്പോ ആദ്യം കൃഷ്ണൻ വരും, ഭഗവാൻ ശ്രീകൃഷ്ണൻ വരും, പിന്നെ ബ്രഹ്മാവ് വരും, പിന്നെ നാരദൻ വരും, പിന്നെ വ്യാസൻ, മധ്വാചാര്യ, അങ്ങനെ വന്ന് ലാസ്റ്റ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുവാദർ വരെയാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. അപ്പൊ പ്രഭുവാദർ സ്വാമിയുടെ അടിസ്ഥാനത്തിലാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യ പൂജ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദയുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഗ്രന്ഥം. അത് വ്യാഖ്യാനം മാത്രമേ ഉള്ളൂ. ഒറിജിനൽ സാധനം ഭഗവാൻ പറഞ്ഞിട്ടുള്ള ആ 2 ശ്ലോകങ്ങൾ അത് തന്നെ, അതിന്റെ ഭാവാർത്ഥം സെയിം തന്നെ. ഇപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുമ്പോൾ അതിന്റെ സെയിം തന്നെ. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് നമ്മുടെ ഇത് വരുന്നത്. അതായത് ഭാവാർത്ഥം വരുന്നത്. മറ്റേ വിവർത്തനം ഭാവാർത്ഥം വരുമ്പോൾ എന്താണ്? കുറച്ചും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ സബ്ജക്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അത് വ്യാഖ്യാനങ്ങളാണ് അല്ലെ. അപ്പൊ അത് വ്യാഖ്യാനിക്കുന്ന ആരാണ്? ആത്മീയ ഗുരുക്കന്മാരാണ്. ഗുരു എന്ന് പറഞ്ഞത് എന്താ? സത്യം മനസ്സിലായിട്ടുള്ള വ്യക്തിയാണ്. ഒരു സത്യം നമുക്കറിയാം, സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഒരു സയൻസ് ടീച്ചർക്കോ സയൻസ് പറഞ്ഞു തരാനുള്ള കഴിവുണ്ടാവുള്ളൂ. മാത്സ് ടീച്ചർക്കോ മാത്സ് പറഞ്ഞു തരാൻ കഴിവുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ആത്മീയവാദികൾ അല്ലെങ്കിൽ ഗുരുക്കന്മാർക്കോ ആത്മീയ കാര്യം പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അവർ അതിനു വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ചപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ പ്രഭുപാദ സ്വാമി നമുക്ക് അതുപോലെ തന്നെ പല ഇതിന്റെ വ്യാഖ്യാനങ്ങൾ പല രീതിയിൽ ആത്മീയാചാര്യന്മാർ എഴുതിയിട്ടുണ്ട്. അത് അവരുടെ രീതിയിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതൊന്നും കൂടെ ക്രോഡീകരിച്ച് ഈ സമ്പ്രദായത്തിൽ തന്നെ പല ആചാര്യന്മാരും പല വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുള്ളത് തന്നെ ഒന്നുകൂടെ ലാസ്റ്റ് വന്നപ്പോൾ ഒന്നും കൂടെ ക്രോഡീകരിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ഈ ബുക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് തന്നിരിക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ ബുക്കിന്റെ ബേസിലാണ് നമ്മൾ ക്ലാസ്സസ് പോണത്. അപ്പൊ അത് പ്രഭുപാദ സ്വാമിയുടെ ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെ നമ്മള് ഇത് മംഗളാചാരാണ്. നമ്മള് മന്ത്രം ചൊല്ലിട്ട് ഇപ്പോഴും നമ്മളറിയാം, നമ്മള് കൺസെപ്റ്റ് അനുസരിച്ച് നമ്മള് ഭഗവാനും പ്രാർത്ഥിച്ചിട്ടായിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പൊ അത് ഭഗവാന് ആദ്യം നമ്മൾ പ്രാർത്ഥിക്കണ ശ്ലോകമാണ് ഇത് വരുന്നത്. പിന്നെ പ്രഭുപാദ സ്വാമിയുടെ അഭിപ്രായത്തിൽ പറയുന്നത് എന്താണ്? നമ്മൾ പ്രത്യേകിച്ച് ഗീത എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് പറയുന്നത്? അതിന്റെ പറയണെന്ന് വെച്ചാൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അപ്പൊ നമ്മൾ എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കി തരും, നമ്മളെ ഉൾക്കാഴ്ച ഉയർത്തുന്ന ലെവലിലുള്ള ഒരു ഗ്രന്ഥമാണത്. ഫസ്റ്റ് പറയുന്നത് നമ്മൾ എന്താണ് അല്ലെങ്കിൽ നമ്മളെ ഉൾക്കാഴ്ച എന്താണെന്ന് പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥമാണ്. അതാണ് ഗീത ഒരു അടിസ്ഥാന പ്രബോധ ഗ്രന്ഥമാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോട് പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനം നിയന്ത്രിക്കാൻ സഹായിക്കും. അതാണ് പ്രത്യേകത. നമ്മളിത് ശ്രദ്ധയോട് പഠിക്കുക എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു 10 പ്രാവശ്യം അല്ലെങ്കിൽ 1000 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് 1000 രീതിയിൽ ഇത് തോന്നും. അതാണ് ഇതിന്റെ പ്രത്യേകത. അത്തരം ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റ് ആണിത്. നമ്മൾ കാണുന്ന മീനിങ് ആയിരിക്കില്ല ഇതിന്റെ മീനിങ്, അല്ലെങ്കിൽ നമ്മളെ വ്യൂ അനുസരിച്ച് നമുക്കത് തോന്നും. അതാണ് ഇതിൽ പല രീതിയിൽ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധയോട് പഠിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ ലക്ഷ്യം ആത്മീയ സാക്ഷാത്കാരം ആത്മീയത ആണെങ്കിൽ നമ്മൾ അത് ശ്രദ്ധയോട് പഠിച്ചിരിക്കണം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വല്ല ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഇല്ല, ക്ലിയർ ആണ്. പിന്നെ പറഞ്ഞു ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല. നമുക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ഞാനാണ് എല്ലാതും ചെയ്തെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റുമോ? നമ്മൾ പറയും സാധാരണ ഭാഷയിൽ പറയും ഞാനുണ്ട് ഇതെല്ലാതും ഡെവലപ്പ് ചെയ്ത് ഞാനത് ക്രിയേറ്റ് ചെയ്തെന്ന് പറയും. നമ്മൾ ക്രിയേറ്ററോ അല്ല ഡെവലപ്പറോ അല്ല അല്ലെ. അതുകൊണ്ട് ഒരാളുടെ തത്വചിന്തയ്ക്ക് ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല, നമുക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
അതാണ് അത് കുറച്ചും കൂടെ നമുക്ക് വരുമ്പോ ഞാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും അല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകും അല്ലെ. നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം, ഞാൻ എന്ന് പറയുമ്പോ എന്റെ ശരീരമാണ്. ഈ ശരീരം എന്താണ് മനസ്സിലായി? ഈ ശരീരം എന്താണ് പഞ്ചഭൂത നിർമ്മിതമാണെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ശരീരം, പിന്നെ ആത്മാവ് എന്താണ്? അത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ പിന്നെ ഈ ഞാൻ എന്താ മനസ്സിലായി? അപ്പൊ അതിന് പറഞ്ഞത് ഞാൻ എനിക്ക് ഈ ഒറ്റയ്ക്ക് തന്നിട്ടൊന്നും മനസ്സിലാക്കാൻ ഒഴുക്ക് മനസ്സിലാകും, ഒറ്റയ്ക്കല്ല. ഇത് ഒറ്റയ്ക്കൊന്നും ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ എന്റെ ലെവലിൽ ഭഗവാനെ രൂപീകരിച്ച് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. നമ്മൾ അതിന് സയൻസ് പഠിക്കണമെങ്കിൽ സയൻസ് ടീച്ചർ എടുത്ത് തന്നെ പോകണം, മാത്സ് പഠിക്കണമെങ്കിൽ മാത്സ് ടീച്ചർ എടുത്ത് തന്നെ പോകണം. അല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് നമുക്കൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ അതിനാ പറയുന്നത്. അപ്പൊ നമ്മുടെ 3 കാര്യമാണ് പ്രഭാസ്വാമി പറയുന്നത്. ഇതൊരു പ്രബോധന ഗ്രന്ഥമാണ്, അല്ലാണ്ട് അന്ധമായിട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. എന്താണ് സത്യം, എന്താണ് അസത്യം എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥമാണിത്. ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ട് നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്യാന്നാ പറഞ്ഞു, അല്ലാണ്ട് നീ ഇത് ചെയ്യണം എന്ന് പറയുന്നില്ല. നിന്റെ ഇഷ്ടം. അതിന് ഒരു വേറെ സിമ്പിൾ ആയിട്ട് വേറെ ഒരു ചാർവാകന്മാരെ കഥ നമുക്ക് അറിയാം അല്ലെ. അതായത് ശ്രീരാമചന്ദ്രമൂർത്തി ചോദിക്കുന്ന രംഗമാണ്, അതിപ്പോ പിന്നീട് പറയാം. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ ഇത് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ഇത് ശ്രദ്ധയോട് പഠിക്കണം. അത്ര ഇമ്പോർട്ടന്റ് ആണ്, അത്ര ഡിഫിക്കൽറ്റി ആണ്. നമ്മൾ സിമ്പിൾ നോവൽ വായിക്കുന്ന പോലെ ഇത് വായിച്ചിട്ട് കാര്യമില്ല. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനം നിയന്ത്രിക്കാൻ കഴിയും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചാലോ നമുക്ക് ആത്മീയത മനസ്സിലാവുള്ളൂ. ബാഹ്യ പ്രവർത്തനം അതാണ് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കണം. അതിനുള്ള മാർഗങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക രേഷ്ണ. അപ്പോ ഒരാൾ അത് നമ്മൾ മനസ്സിലാക്കി, ഒറ്റയ്ക്കല്ല, നമുക്ക് ഒറ്റയ്ക്ക് ആത്മീയത നേടാൻ കഴിയില്ല. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. അതാണ് പ്രഭാസ്വാമി പറയുന്ന 3 പോയിന്റ്സിലെ ഏറ്റവും പല പോയിന്റ്സിലും 3 പോയിന്റ്സ് ആണ് അത്. പിന്നെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം, ഭഗവാന്റെ കാര്യം, നമ്മൾ ഭക്തിയാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഭക്തി വേണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഭാഗമാണ് ഭഗവാനെ നമ്മൾ വിളിക്കണം. വളരെ സിമ്പിൾ ആണ് അല്ലെ. അപ്പൊ നമ്മൾ വിളിക്കണം. അത് പല രൂപത്തിലാവാം, അതൊക്കെ വേറെ കാര്യം. പക്ഷെ നമ്മൾ ഭഗവാനെ വിളിക്കണം. അപ്പൊ നമ്മൾ പറയുന്ന നാമം ജപിക്കാം, ഭഗവാന്റെ നാമം നമ്മൾ ജപിച്ചിരിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ ഇപ്പൊ തന്നെ നമ്മൾ പറയുമ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുമ്പോ പലരും പല ലെവലിലായിരിക്കും മന്ത്രം ജപിക്കുന്നവർ ബെറ്റർ. അല്ലെങ്കിൽ അവർ ഏത് മന്ത്രം അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മന്ത്രം ജപിക്കുക. എന്തായാലും ആത്മീയിലേക്കുള്ള യാത്രയാണ് നമുക്ക്. അപ്പൊ അതിനനുസരിച്ച് മന്ത്രങ്ങൾ നമ്മൾ അതിനൊക്കെ അതിന്റെ പവറുകളുണ്ട്. മന്ത്രങ്ങൾക്ക് അറിയാം, നമുക്കറിയാലോ പല കാര്യങ്ങളും. ചില മന്ത്രങ്ങൾക്ക് തന്നെ അത്രയും പവർഫുൾ ആണ്. അപ്പൊ ആ മന്ത്രങ്ങള് പറയുന്നതിന് നമുക്ക് കഴിവ് വേണം. നമ്മൾ അതേ രീതിയിലൊക്കെ ഉച്ചരിക്കണം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിന് മഹാമന്ത്രത്തിൽ എന്ന് പറയുന്നത് അങ്ങനെ അതിന് പതിതമായ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്തിട്ട് ഭഗവാൻ തന്നെ തന്നിട്ടുള്ള ചൈതന്യ മഹാപ്രഭു ത്രൂ വന്നിട്ടുള്ള ആ മന്ത്രം. അപ്പൊ എന്ത് തന്നെ ആയാലും അത് നമ്മൾ ചെയ്യണം. ഭഗവാനെ വിളിക്കാതെ നമുക്ക് ഇത് മനസ്സിലാവാൻ കഴിയില്ല. ഭഗവാന്റെ കാരുണ്യം വേണം. പിന്നെ ശങ്കരാചാര്യരെ പറ്റി എല്ലാവർക്കും നമുക്കറിയാമല്ലോ അല്ലെ. ശങ്കരാചാര്യ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിച്ചിട്ടുള്ളത്. അത്രയും അതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞിരിക്കണം. ഗീതനെ അമൃത്, അതിനെ പറഞ്ഞത് എസെൻസ് ഓഫ് ആൾ വേദിക് ലിറ്ററേച്ചർ എന്നാണ് പറയുന്നത് അല്ലെ. എന്ന് വെച്ചാൽ എല്ലാത്തിന്റെ സാരാംശം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഭക്തി അല്ലെങ്കിൽ ആത്മീയ ലോകം, ഇതൊക്കെ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ജനറൽ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കുറച്ച് ഇതുള്ളത്, നമ്മുടെ ജീവിതം നമ്മൾ ശ്രദ്ധിച്ചാലേ വളരെ കുറച്ച് സമയം മാത്രമേ നമ്മുടെ ജീവിതം എന്നുള്ളൂ നമുക്ക്. ബാക്കിയൊക്കെ നമ്മളെ വാർദ്ധക്യം അതിൽ പോയി, ബാല്യം വേറെ രീതിയിൽ പോയി, കുറെ എഡ്യൂക്കേഷന് പോയി, കുറച്ച് വേറെ കാര്യത്തിന് പോയി, നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് അല്ലെ. അപ്പൊ ഈ കുറവില് അത്രയും കുറവുള്ളൂ. അപ്പൊ അതിന് നമുക്ക് സമയമില്ല എല്ലാ ഗ്രന്ഥങ്ങളും പഠിച്ച് എല്ലാ ഗ്രന്ഥങ്ങളും അതിന്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ഇതിനൊന്നും നമുക്ക് നമ്മൾ ചിന്തിക്കും നമ്മളിതൊക്കെ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ? നമുക്ക് അതിന്റെ ഒരു ഔട്ട്പുട്ട് ഇല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആത്മീയതയാണെങ്കിൽ നമ്മളിത് വായിച്ചിട്ടല്ല, വായിക്കുന്നതിലും കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് പറഞ്ഞത് ശങ്കരാചാര്യ വലിയ വലിയ ആചാര്യന്മാര് പറഞ്ഞത് അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പൊ ഒരു മൊബൈൽ കമ്പനി മൊബൈൽ ഇറക്കിയെന്ന് വെച്ചാൽ മൊബൈലിന്റെ ഡീറ്റെയിൽ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. മൊബൈലിന്റെ കമ്പനി ആര് നിർമ്മിച്ചെന്നോ, അത് ഏത് കമ്പനിക്കാണ് പ്രോഫിറ്റ് ഉള്ളതെന്നോ, ഏത് എഞ്ചിനീയർ ആണ് അത് ഡെവലപ്പ് ചെയ്തതെന്ന് നമുക്കറിയാം. നമുക്ക് എന്താണ് നമ്മുടെ കാര്യത്തിൽ നടക്കണം. അതിന് വേണ്ടി ഒരു മൊബൈൽ, അതിന് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു മൊബൈൽ എടുക്കുക, നമ്മൾ ഉപയോഗിക്കുക. നമ്മൾക്ക് എന്താണ് റിക്വയർമെന്റ് അത് ആ മൊബൈലിൽ ഉണ്ടാവും. ഇത് തന്നെയാണ് കാര്യം. അപ്പൊ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നത് വലിയ വലിയ ആചാര്യന്മാര് ഗ്രന്ഥങ്ങൾ രചിച്ച് അതിനോട് ഡെവലപ്പ് ചെയ്ത് അതിൽ ഏതാണ് നല്ലത് ഏതാണ് പ്ലസ് മൈനസും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഗീതയ്ക്ക്. മഹാഭാരതം അത് അടുത്ത സ്ലൈഡാണ്.
അർജുനൻ യുദ്ധം, അത് അർജുനന്റെ ചിന്താഗതികൾ മാറുന്ന രംഗങ്ങളാണ്. ഫസ്റ്റ് അർജുനൻ ഒരിക്കലും സമ്മതിക്കുന്നില്ല യുദ്ധം ചെയ്യാൻ വേണ്ടി. പിന്നെ ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴാണ് ധർമ്മത്തിന്റെ ഡെഫിനിഷൻ ആണ് ശരിക്കും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ധർമ്മം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിന് ഫസ്റ്റ് ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര എന്നാണ്. ഗീത തുടങ്ങുന്നത് തന്നെ ധർമ്മം എന്ന് തുടങ്ങി വേണ്ടി തന്നെയാണ്. അപ്പൊ ധർമ്മം എന്ന് പറഞ്ഞ ഓരോരുത്തരും പല രീതിയിൽ ചിന്തിക്കണതല്ല ധർമ്മം. അപ്പൊ അതിന് നമ്മൾ ഭഗവാന്റെ അവതാരത്തിൽ ശ്രദ്ധിച്ചാൽ അറിയാം. ചില നമുക്ക് നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് ഭഗവാൻ ചെയ്യുന്നതൊക്കെ തെറ്റായിട്ട് നമുക്ക് തോന്നാം, അല്ലെ? നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ അത് ധർമ്മം എന്ന് പറഞ്ഞ്, ധർമ്മത്തെ സാക്ഷാൽ ഭഗവത് പ്രണീതം ധർമ്മം എന്ന് പറഞ്ഞ ഭഗവാനാണ്. അപ്പൊ അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത് ലാസ്റ്റ്. അപ്പൊ അത് അടുത്ത, അപ്പൊ ധർമ്മത്തിൽ നിന്നാണ് തുടക്കം. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിൽ നിന്നാണ് ഗീത തുടങ്ങുന്നത്. ധർമ്മം ക്ഷേത്രേ കുരുക്ഷേത്ര, ധർമ്മമാണ് ഇമ്പോർട്ടൻസ്, അതായത് ഭഗവാനാണ് ഇമ്പോർട്ടൻസ്. അവിടെ നിന്നാണ് തുടങ്ങുന്നത് തന്നെ. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ ഗീത ഉപദേശിക്കുന്നത്? അതായത് ജീവാത്മാവ്, നമ്മൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആത്മാവുണ്ട്, ജീവാത്മാവ്. നമ്മുടെ ആത്മാവിനാണ് നമ്മൾ ജീവാത്മാവ് എന്നാണ്, ജീവൻ ആത്മാവ്, പിന്നെ ശരീരമുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടിയാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചു തരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാതിരിക്കുക, ഒരു ഉപദേശമാണ് ഭഗവാന്റെ. പിന്നെ ജസ്റ്റ് ഒന്ന് പറയാ. ഇതില് നമുക്കറിയാം മഹാഭാരതത്തിലെ കഥയാണ് പല കാര്യങ്ങളിലേക്കും കണക്ട് ചെയ്ത് പോണത്. അപ്പൊ അതിന്റെ ഒരു കണക്ഷന് വേണ്ടിയിട്ടാണ് ഒരു സ്ലൈഡ്. പലർക്കും അറിയാൻ പറ്റും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാ. കാരണം കുരുവംശം എന്നാണ് നമ്മൾ മഹാഭാരതത്തിൽ നമ്മൾ പറയാല്ലേ, കുരുവംശം എന്നാണ് പറയാ. അപ്പൊ അതിൽ വരുമ്പോ കുരുവംശത്തിൽ വരുന്നത് ആദ്യം ഗംഗ, ശാന്തനു മഹാരാജാവ് വരെ. കുരുവംശത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു രാജാവാണ് ശാന്തനു മഹാരാജാവ്. അപ്പൊ ശാന്തനു മഹാരാജാവിന് ഗംഗയിലുണ്ടായ പുത്രനാണ് ഭീഷ്മർ. അപ്പൊ ആ കഴിഞ്ഞു. പിന്നെ ശാന്തനു മഹാരാജന് സത്യവതിയിൽ ഉണ്ടായ പുത്രന്മാരാണ് വിചിത്രവീരനും പിന്നെ ചിത്രാംഗതനും. അങ്ങനെ അപ്പൊ അവർ രണ്ട് പുത്രന്മാരാണ് ശാന്തനും സത്യവതിക്കും ഉണ്ടായിട്ടുള്ളൂ, ചിത്രാംഗതനും വിചിത്രവീരനും. പിന്നെ സത്യവതിക്ക് പരാശര മുനിയിലുണ്ടായിരുന്ന മകനാണ് വ്യാസദേവൻ. ശാന്തനു ഗംഗയിലുണ്ടായ പുത്രനാണ് ഭീഷ്മർ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഇത് നിങ്ങൾ അത്ര ഇമ്പോർട്ടൻസ് ആയിട്ട് എടുക്കണ്ട, ജസ്റ്റ് ഒരു ജനറൽ ആയിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ പരാശര മുനിയില് സത്യവതിക്കുണ്ടായ പുത്രനാണ് വ്യാസദേവൻ, ശാന്തനുവില് ഗംഗയിലുണ്ടായ പുത്രനാണ് ഭീഷ്മർ. ഫസ്റ്റ് ലെവലിൽ കഴിഞ്ഞു, വ്യാസദേവന്റെ കഴിഞ്ഞു. പിന്നെ ശാന്തനിലും സത്യവതിയിലും ഉണ്ടായ പുത്രന്മാരാണ് ചിത്രാംഗതനും വിചിത്രവീരനും, രണ്ട് പുത്രന്മാരും. അങ്ങനെ കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചിത്രാംഗതനും വിചിത്രവീരനും എന്തിനു പറഞ്ഞ അംബികയും അംബാലികയും വിവാഹം കഴിക്കുകയാണ് അവര്. അംബികനും അംബാലികനും ചിത്രാംഗതനും വിചിത്രവീരനും വിവാഹം കഴിക്കുകയാണ് അംബികയും അംബാലികനെയും. പിന്നെ അവർക്ക് പുത്രന്മാരില്ലാത്ത സമയത്ത് ചിത്രാംഗതനും വിചിത്രവീരനും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അവർ മരണപ്പെട്ടതിന് ശേഷം പിന്നെ അംബികയ്ക്കും അംബാലികയിലും വ്യാസദേവനാൽ ഉണ്ടാകുന്ന പുത്രന്മാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധൃതരാഷ്ട്രരും അതേപോലെ തന്നെ പാണ്ഡുവും. അതായത് വ്യാസദേവനിലെ അംബികയ്ക്കും അംബാലിയിലും ഉണ്ടാകുന്ന പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. അതേപോലെ തന്നെ വ്യാസദേവന് ദാസിയിൽ ഉണ്ടാകുന്ന ഒരു പുത്രനാണ് വിതുരൻ. അങ്ങനെ 3 അടുത്ത ജനറേഷൻ എന്ന് പറയാം നമുക്ക്. അവര് വന്നു. അപ്പൊ ധൃതരാഷ്ട്രര്, പാണ്ഡു, വിതുരർ. പിന്നെ അടുത്ത ലെവലിൽ വരുമ്പോ ഇവരില് ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരി ഭാര്യ ഗാന്ധാരിയാണ്. അപ്പൊ ധൃതരാഷ്ട്രനും ഗാന്ധാരി അവർക്കുണ്ടാവുന്ന പുത്രന്മാരാണ് നമുക്കറിയാവുന്ന കേട്ടിട്ടുള്ളത് പോലെ തന്നെ 98 ആൺമക്കള്. വിചിത്രവീരനും ചിത്രാംഗതന്റെ അതൊന്നുകൂടെ പറയുന്നു. ചിത്രാംഗതനും അതായത് ശാന്തനും മഹാരാജാവിന്റെയും സത്യവതിയുടെയും പുത്രന്മാരാണ് ചിത്രാംഗതനും വിചിത്രവീരനും. ആ ചിത്രാംഗതനും വിചിത്രവീരനും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സംഭവിക്കുന്ന വെച്ചാൽ പുത്രന്മാരെ വംശം തന്നെ നശിച്ചു പോകുന്ന കാരണം കൊണ്ട് സത്യവതി വ്യാസദേവനോട് പറയാണ്. കാരണം വ്യാസദേവന്റെ മകൻ, സത്യവതിയുടെ മകൻ തന്നെയാണല്ലോ വ്യാസദേവനോട് പറയാണ്. അങ്ങനില് അവരില് പുത്രന്മാരുണ്ടാവുന്നതാണ്. അതായത് വ്യാസദേവന് അംബികയിലും അംബാലിയിലും ഉണ്ടാകുന്ന പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. അപ്പൊ അടുത്ത ആ ജനറേഷൻ കഴിഞ്ഞു. പിന്നെ ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിൽ ഉണ്ടാകുന്ന പുത്രന്മാരാണ് 100 പുത്രൻ. നമുക്കറിയാം ദുര്യോധനൻ, പിന്നെ ദുശാസനൻ എന്ന് പറഞ്ഞിട്ടുള്ള പുത്രന്മാര്. പിന്നെ ഇതേപോലെ തന്നെ കുന്തിക്ക്
പാണ്ഡുവിന് കുന്തിയുണ്ടാവുന്ന പുത്രന്മാരാണ് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, അങ്ങനെ 3 പുത്രന്മാര്. പിന്നെ പാണ്ഡുവിന്റെ ഭാര്യമാരാണ് കുന്തി, മാദ്രി. അപ്പൊ കുന്തിയിലുണ്ടാകുന്ന പുത്രന്മാരാണ് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ. അതുപോലെ തന്നെ പാണ്ഡുവിന് മാദ്രിയിൽ ഉണ്ടാകുന്ന പുത്രന്മാരാണ് നകുലൻ, സഹദേവൻ. 5 അതിന് പഞ്ചപാണ്ഡവർ നമ്മൾ പറയുന്നത്. അത് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇത് പാണ്ഡുവിന്റെ പുത്രന്മാര്. അപ്പൊ അത് പാണ്ഡുവിക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. കുന്തിക്ക് 3 പുത്രനും മാദ്രി, നകുലൻ, സഹോദരനാണ്. അതിന് പല ലെവലുകളുണ്ട്. ഇതൊക്കെ യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് യമദേവന്റെ ആണെന്നും എന്ന് പറഞ്ഞ വായുദേവന്റെ ശക്തിയാണെന്നും അതൊക്കെ ആ ലെവല്. അപ്പൊ ഇങ്ങനെയായിരിക്കാറ്. പിന്നെ കർണന് കുന്തിയില് സൂര്യദേവനിൽ ഉണ്ടാവുന്ന പുത്രനാണ് കർണൻ. അപ്പൊ ശരിക്കും 5 + 1 6 പേര് കർണനടക്കം. പിന്നെ അടുത്ത ലെവല് വരുമ്പോ ഇതേപോലെ തന്നെ യുധിഷ്ഠിരൻ, അവർക്കറിയാം പാഞ്ചാലി, ദ്രൗപദി അല്ലെ, ദ്രൗപദിക്കും 5 പേരും കൂടിയാണ് ദ്രൗപദി വരുന്നത്. പിന്നെ അർജുനന് സുഭദ്ര എന്ന് പറഞ്ഞ രാജ്ഞിയാണ്, അതായത് ഭാര്യയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അർജുനനും സുഭദ്ര, അപ്പൊ അവർക്കും കൂടിയിട്ടുള്ള മകനാണ് അഭിമന്യു എന്ന് പറയുന്നത്. അപ്പൊ അർജുനനും സുഭദ്രയിലുള്ള മകനാണ് അഭിമന്യു. അഭിമന്യാണ് നമുക്കറിയാം മഹാഭാരത യുദ്ധത്തിൽ മരണപ്പെടുന്നത്. അപ്പൊ അഭിമന്യുന്റെ പുത്രനാണ് ശരിക്കും പരീക്ഷത്ത്. അഭിമന്യുന്റെ ഉത്തരകയും പരീക്ഷത്ത്. ഈ പരീക്ഷത്തിന്റെ കഥ നമുക്ക് കേട്ടിട്ടുണ്ട്. കാരണം ഭാഗവത സപ്താഹമൊക്കെ നടക്കുമ്പോൾ ശ്രവണ കീർത്തന സ്മരണ, അതിൽ ശ്രവണത്തിൽ കൂടി ആത്മസാക്ഷാത്കാരം ലഭിച്ചത് പരീക്ഷത്ത് മഹാരാജാവിനാണ്. അപ്പൊ നമുക്കൊരു 7 ദിവസം കൊണ്ടാണ് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അതാണ് നമ്മൾ സപ്താഹങ്ങൾ പറഞ്ഞു. ഭാഗവതം 7 ദിവസം കൊണ്ട് ശ്രവിച്ച് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് പരീക്ഷത്ത് മഹാരാജാവ്. അപ്പൊ ശ്രവണത്തിന്, നമ്മളെ ആത്മീയതയിൽ ശ്രവണത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു. അതാണ് നമ്മൾ സപ്താഹങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ കാര്യം. ഇപ്പൊ പരീക്ഷത്ത് പരീക്ഷത്തിന്റെ മകനാണ് ജനമേജയൻ. അപ്പൊ അത് അവിടുത്തെ അത് കഴിഞ്ഞു. പിന്നെ ഇവിടെ അടുത്തത് പറഞ്ഞത് സുഭദ്രയുടെ സഹോദരന്മാരാണ് കൃഷ്ണനും ബലരാമനും. അപ്പൊ അവരാണ്. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ളതിൽ അവിടെ വരുന്ന അവിടുത്തെ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ സുഭദ്ര, കൃഷ്ണൻ, ബലരാമൻ അങ്ങനെ 3 പേരെന്നുള്ള അങ്ങനത്തെയാണ് അവിടെ പൂജകാര്യങ്ങൾ അവിടെ ചെയ്യുന്നത്. ഇതാണ് അതിന്റെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മാത്രമാണ്. പറഞ്ഞു. കൃഷ്ണന് സ്വന്തം പുത്രന്മാര് ഉണ്ടോ? പിന്നെ കൃഷ്ണനില്ല. യാദവകുലമൊക്കെ കൃഷ്ണന്റെ അല്ലാണ്ട് യാദവകുലം, സാമ്പൻ അങ്ങനൊക്കെ ഒക്കെ വരുന്ന അതിൽ വരുന്നല്ലേ. കൃഷ്ണന്റെ പുത്രന്മാരുണ്ട്. കൃഷ്ണന്റെ പുത്രന്മാരല്ല പിന്നെ യദുകുലം നശിപ്പിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പാണ്. പിന്നെ കലിയുഗം സ്റ്റാർട്ട് ആവുന്നത്. അങ്ങനെ സ്വരാണ് നടക്കുന്നത്. കൃഷ്ണന്റെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടല്ലോ. കൃഷ്ണന്റെ കുട്ടികളും പേരക്കുട്ടികളും. സാമ്പനല്ല ലാസ്റ്റ് അത് കുലം തന്നെ നശിപ്പിച്ചല്ല. അത് ഒലക്ക പ്രസവിക്കുന്ന കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവോ അല്ലേ? അങ്ങനെ അതന്നെ. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞു. നമ്മള് കുരുവംശത്തിന്റെ കാര്യം കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ പറയുന്നത്, ഭഗവതിയുടെ നമ്മൾ ഗീത എന്ന് പറയുമ്പോൾ അതിനെ 3ആയിട്ട് തിരിച്ചിരിക്കുന്ന പറയുന്നത്, ഒന്ന് കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. മുട്ടി ജയ ഹരേ കൃഷ്ണ. കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ, അങ്ങനെ 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് അത്. അപ്പൊ അതിൽ ഓരോന്നും പറയുന്നത് വെച്ചാൽ കർമ്മയോഗം എന്താണെന്ന് പറയുന്നത് 1 തൊട്ട് 6 അധ്യായം വരെയാണ് കർമ്മയോഗത്തിനെ പറ്റി പറയുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ 7 തൊട്ട് 12 വരെ. ജ്ഞാനയോഗം എന്നുള്ള 13 തൊട്ട് 18 വരെയുള്ള ശ്ലോകങ്ങളാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ഭക്തിയോഗം നമ്മുടെ സെന്ററിലാണ് വെച്ചിട്ടുള്ളത്. അതാണ് അത് അത്രയും ഇമ്പോർട്ടൻസ്. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എന്തൊരു കാര്യങ്ങളും വളരെ രഹസ്യമായിട്ട് വെക്കുക അല്ലെ. അതുപോലെ നമുക്ക് നമ്മളിപ്പോ സ്വർണ്ണമാണെങ്കിലും നമ്മളെ ഗോൾഡ് അങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഒരു അലമാരിന്റെ ഉള്ളിൽ ഒക്കെ വളരെ സൂക്ഷിച്ചു വെക്കും അല്ലെ. അതേപോലെ അത്ര രഹസ്യമായിട്ടുള്ള കാര്യമാണ് ഭക്തി എന്ന് പറയുന്നത്. ആർക്കും അത് പെട്ടെന്ന് കിട്ടൂല. അതാണ് അതിന്റെ പ്രത്യേകത. അതേപോലെ തന്നെയാണ് നമ്മൾ ഭക്തിയോഗ ആ സെന്ററിൽ വെച്ചിട്ടുള്ളത്. നമുക്കറിയാം നമ്മുടെ സംഖ്യകളിൽ തന്നെ വളരെ ഇമ്പോർട്ടൻസ് ആണ് 9, 18 ഒക്കെ. അത് നമുക്ക് 108 മന്ത്രങ്ങൾ, 18 ഇതൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മളത് വളരെയധികം ഒരേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ഒക്കെത്തിനും അതിൻ്റെ ഉള്ള ആത്മീയ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പൊ ഇത്രേ ഉള്ളൂ. ഭക്തിയോഗ എന്ന് പറയുമ്പോൾ അത് സെന്ററിലാണ്. അത് വെക്കാൻ കാരണം എന്ന് പറഞ്ഞിരിക്കുന്നത്
ഭക്തി രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെ സാരാംശം. നമ്മൾ ആത്മീയമായ ഗ്രന്ഥങ്ങൾ എല്ലാതും എടുത്തു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് നമ്മൾ കൊണ്ടുചെല്ലുന്നത് ഭക്തിയിലേക്കാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ഭക്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. കാരണം ഭക്തി രഹസ്യമാണ്, അത് നമുക്ക് പെട്ടെന്ന് ലഭിക്കില്ല. അതാണ് പറഞ്ഞത് ഭഗവാന് സഹസ്രസത ലക്ഷ്മി സേവമാനം എന്ന് പറഞ്ഞത്. അതായത് ലക്ഷക്കണക്കിന് ദേവി, അതായത് ഐശ്വര്യ ദേവത ലക്ഷ്മിമാര് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഐശ്വര്യ ദേവത തന്നെ ഭഗവാൻ, അതിലെ ഒന്നല്ല ലക്ഷണം പറഞ്ഞത്. അതായത് ബ്രഹ്മസമയത്തിൽ പ്രാർത്ഥനയിലുള്ള ഒരു ലൈൻ തന്നെയാണത്. അപ്പൊ അത്ര അത് പെട്ടെന്ന് ഈസി അല്ല നമുക്ക് ആ ഭക്തി ലഭിക്കാനാണ്. അതിന് ഭക്തി നമുക്ക് ലാസ്റ്റ് കിട്ടുള്ളൂ. ഭൗതികത വീണ്ടും കിട്ടും, ഭക്തി നമുക്ക് കിട്ടും. അതാണ് നമ്മളെ പ്രാർത്ഥനയിൽ നമ്മൾ ഭക്തി കൂട്ടണം എന്ന് പറഞ്ഞത്. കാരണം ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കിട്ടി. അത് നമുക്ക് അർജുനന്റെ കഥ ശ്രദ്ധിച്ചാൽ അറിയാം. ദുര്യോധന എല്ലാവരും ചോദിക്കുമ്പോ അർജുനൻ ചോദിച്ച ഒരൊറ്റ കാര്യമുള്ളൂ, ഭഗവാൻ മതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രം വരുള്ളൂ കേട്ടോ, എന്ന് ഞാൻ ആയുധം അടക്കം എടുക്കൂല, പിന്നെ ഞാൻ വന്നിട്ട് നിൽക്കുക എന്ത് കാര്യം എന്ന് പറഞ്ഞു. പക്ഷെ ഭക്തനറിയാം ഭക്തിയാണ് ആവശ്യം, ഭഗവാനാണ് ആവശ്യം. അതാണ് പറയുന്നത്. അതിനത് മനസ്സിലാവില്ല, അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. അതാണ് ഭക്തി രഹസ്യമാണെന്ന് പറഞ്ഞത്. ഭക്തി ഇല്ലാത്ത കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. അതാണ് കർമ്മയോഗമാണെങ്കിലും ജ്ഞാനയോഗമാണ്. നമ്മളെ ആത്മാവ് പോലെയാണ്. നമ്മൾ ആത്മാവില്ലെങ്കിൽ നമുക്ക് ജീവനില്ല അല്ലെ. നമ്മുടെ ശരീരം അതേപോലെയായി ജഡാണ്. അപ്പൊ അതിന് ആത്മാവ് എന്ന് പറയുന്നത് ഭക്തിയാണ് എന്ന് പറയുന്നത്. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാത്ത രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പല പേഴ്സണൽ ആയിട്ടുള്ള നമ്മളതായ കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് പല രഹസ്യങ്ങളുണ്ടാവും. എല്ലാ രഹസ്യങ്ങളും നമ്മളെല്ലാവരോടും പറയില്ല. പക്ഷെ നമ്മൾക്ക് അത്രയും ക്ലോസ് ഫീൽ ചെയ്ത വ്യക്തികളോട് മാത്രമേ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പറയുള്ളൂ. അപ്പൊ അതാണ് പറയുന്നത് രഹസ്യമായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ ഭക്തി രഹസ്യമാർഗത്തിൽ കൂടി തന്നെ നമുക്ക് ലഭിക്കുള്ളൂ. നമ്മൾ അത്രയും ക്വാളിറ്റി ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭക്തി ലഭിക്കുള്ളൂ. അതാണ് അതിന്റെ മീനിങ്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ ഒരു രാജാവിനെ പോലെയാണ് ഭക്തിനെ മാതൃകയാക്കിയിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം അത് മധ്യത്തിലാണ്. രാജാവിന്റെ അടുത്തെത്താൻ തന്നെ എളുപ്പമല്ല, ബാക്കിയുള്ള ഭടന്മാരെ അടുത്തൊക്കെ നമുക്ക് വീണ്ടും എത്താം. അതേപോലെ അപ്പൊ ആ മധ്യത്തിൽ അത്രയും ഇമ്പോർട്ടൻസ് ആണ്, അത്രയും രഹസ്യമാണ് എന്ന് പറഞ്ഞു തരുന്നതാണ് അത്. പിന്നെ അടുത്ത സ്ലൈഡിൽ പറയുന്നത് നമ്മൾ പറഞ്ഞ പ്രഭാത സ്വാമികളും വ്യാഖ്യാനങ്ങൾ രചിച്ചു. നമ്മൾ വ്യാഖ്യാനങ്ങൾ രചിക്കുമ്പോൾ നമുക്കറിയാം നമ്മളെല്ലാതും നമ്മളെ ഗുരുക്കന്മാര് പറയുന്നതിനനുസരിച്ചാണ് നമ്മളെല്ലാ പ്രവർത്തികളും ചെയ്യുക. അപ്പൊ ഇതേപോലെ തന്നെ പ്രഭുപാദ സ്വാമി ആ വ്യാഖ്യാനങ്ങൾ എഴുതിയപ്പോ തന്നെ അതിനു മുന്നുള്ള ആചാര്യന്മാരെ അവരെ വ്യാഖ്യാനങ്ങളിൽ നിന്ന് പലതും എടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നിൽ നോക്കിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നത് പോലെ. അപ്പൊ അതേപോലെ തന്നെ അതിൽ പ്രമുഖരായ എല്ലാ പരമ്പരയിലും അനേകമായിട്ടുള്ള ആചാര്യന്മാരുണ്ട്. അപ്പൊ ഈ പരമ്പരയിലുള്ള വലിയ വലിയ ആചാര്യന്മാരെ പറയുന്നതാണ് ശ്രീ ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീധരസ്വാമി, ശ്രീപാദ് രാമാനുചാര്യം. ഇത്തരം വ്യക്തികൾ ഇതിൽ അനവധി ഉണ്ടാവും. മെയിൻ ആയിട്ടുള്ള വ്യക്തികളെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. ഇത്രയും, അതായത് നമ്മളൊരു ഗുരുസ്മരണം നടത്തുന്നതാണ്. പ്രഭാത സ്വാമി ആണെങ്കിൽ ഇത്തരം ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ അവരുള്ള വ്യാഖ്യാനങ്ങളിൽ നിന്ന് പലതും ഞാൻ എടുത്തിട്ടുണ്ട്, കടമെടുത്തിട്ടുണ്ട്. നമ്മള് കടം തന്നെ നമുക്ക് പല കടങ്ങളുണ്ടെന്നാ പറയുന്നത്. കാരണം ഓരോരുത്തരും നമ്മള് മാതാപിതാവിന്റെ പരം അങ്ങനെ പല കടങ്ങൾ തന്നെ പറയുന്നുണ്ട്. പിന്നെ പറയാം നമുക്ക്. അപ്പൊ ആ കടത്തിന് നമ്മൾ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവർ 4 പേരാണ് പ്രഭാത സ്വാമി അത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞ ഭഗവതിൽ 700 ശ്ലോകങ്ങളാണ് ഉള്ളതെന്ന് പറയുന്നത്. അതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള 574 ശ്ലോകങ്ങള്, അർജുനൻ പറഞ്ഞിട്ടുള്ള 84, സഞ്ജയൻ പറഞ്ഞിട്ടുള്ള 41, ധൃതരാഷ്ട്രൻ 1 ശ്ലോകം. അത് ശ്രദ്ധിക്കുക. ധൃതരാഷ്ട്രൻ ഒറ്റ ശ്ലോകം, കാരണം സ്വന്തം കാര്യം മാത്രം, പിന്നെ അതിന്റെ അപ്പുറം ഇല്ല. അതാണ് പ്രത്യേകത. അതാണ് ഇതില്. അത് അത്രയും അങ്ങനത്തെ വ്യക്തികളാണ്. അത് നമുക്ക് ഇതിന് തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ എന്താണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഉപദേശങ്ങൾ കൂടുതലും കൊടുക്കണം. ക്വസ്റ്റ്യൻസ് കുറവായിരിക്കും. മനസ്സിലായി? നമുക്ക് ക്വസ്റ്റ്യൻസ് കൂടുതൽ ആൻസേഴ്സ് കുറവാണ്. നമുക്ക് എല്ലാവരും ചോദിക്കണം എന്നുള്ള ചോദ്യം. പക്ഷെ നമ്മൾ കേൾവി, അതാണ് ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം അതിൻ്റെ അകത്ത് അർജുനൊന്നും ചോദിക്കാണ്ടിരിക്കുന്നില്ല, അർജുനൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ ശ്രവണമാണ്. അതാണ് പറയുന്നത്. ശ്ലോകത്തിലേക്ക് കടക്കാം. ഞാൻ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ കാരണം കൊണ്ട് നമുക്ക് ശ്ലോകത്തിലേക്ക് പോയില്ല. 1ാമത്തെ ശ്ലോകം പറയുന്നത് ധൃതരാഷ്ട്ര ഉവാച
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദയുത്സവ മാമക പാണ്ഡവ ചൈവ കിമകുർബത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സ്കരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ എന്താ പറയണത്? പുണ്യസ്ഥലമായ എന്ന് പറയണത് അല്ലെ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ. അപ്പൊ അവിടെ തന്നെ പറയുന്നു പുണ്യക്ഷേത്രമായ കുരുക്ഷേത്രം എന്ന് പറയുമ്പോൾ പുണ്യസ്ഥലങ്ങളില് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂചന. അപ്പൊ ആ ധൃതരാഷ്ട്രർക്ക് തന്നെ അവിടെ സംശയമാണ് ശരിക്കും പറഞ്ഞത്. എനിക്ക് സെൽഫിഷ്, നമുക്കറിയാം നമ്മൾ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമുക്കൊരു പേടിയുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ധൃതരാഷ്ട്രർക്ക് അറിയാം തോൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ എന്താണ്, നമുക്കറിയാം പരീക്ഷയിൽ എന്തായാലും ഫെയിൽ ആവും. അപ്പോഴും നമ്മൾ ചിന്ത നമ്മൾ ജയിച്ചാലോ, നമ്മൾ വീണ്ടും ചെന്ന് നോക്കും എന്ന് പറഞ്ഞ പോലെ സത്യത്തിൽ ധൃതരാഷ്ട്രം ചെയ്യുന്ന ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ. ധൃതരാഷ്ട്രർക്ക് തന്നെ സംശയമുണ്ട് യുദ്ധം തോൽക്കുന്നു. അപ്പൊ എന്താണ്, എന്നാലും ആ സെൽഫിഷ്നെസ് വിടാൻ കഴിയുന്നില്ല. അതാണ് ഭൗതിക ലോകം എന്നുള്ള പ്രത്യേകത. നമുക്കറിയാം നമുക്ക് ഇതിൽ നിന്നൊന്നും കിട്ടില്ല, പക്ഷെ നമുക്ക് വിടാനും പറ്റില്ല. അതാണ് പറഞ്ഞതിൽ ഇൻഡയറക്റ്റ് കുറെ മീനിങ്ങുകൾ വരുന്നത്. അപ്പൊ എന്താ ഒന്നിച്ച് അവിടെ സെൽഫിഷ്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പോഴും അവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം രണ്ടുപേരും ഒരേ ലെവലിലുള്ളവരുണ്ട് അല്ലെ. അപ്പൊ അവർ അപ്പൊ അങ്ങനെ ഒരിക്കലും കാണാനേ കഴിയാൻ പാടില്ല. പക്ഷെ അവിടെ സെൽഫിഷ് ആണ്. അപ്പൊ ബേസിക് ആയിട്ട് ഞാൻ എന്ന് നമ്മളെ മുന്നിൽ വന്നോ അവിടെ തൊട്ട് നമുക്ക് പ്രോബ്ലങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. ശരിക്കും ഒരു ഭക്തന്റെ 26 ഗുണങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ 26 ഗുണങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മ ബോധം കെട്ട് വീഴും, നമ്മളെ ലെവലിലൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ. അതാണ് യുക്തിയും ഭക്തിയും എൻ്റർലി ഡിഫറെന്റ് എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. അപ്പൊ നമുക്കറിയാം വ്യാസ ശിഷ്യനായിരുന്ന സഞ്ജയൻ വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്ര കൊട്ടാരത്തിലിരുന്നു കൊണ്ട് കുരുക്ഷേത്രത്തിൽ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. കാരണം എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്നത്? അപ്പൊ അതിന്റെ കാരണം പറയുന്നത് സഞ്ജയന് അത് കാണാനുള്ള ശക്തി, അത് ആത്മീയമായിട്ടുള്ളത് അല്ലെങ്കിൽ ദിവ്യമായ ചക്ഷുസ് വിതുരർക്ക് ഉണ്ടായിരുന്നു, സഞ്ജയൻ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്. കാരണം ധൃതരാഷ്ട്രർ കാണാൻ കഴിച്ചില്ല, സഞ്ജയനും കൊട്ടാരത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ യുദ്ധരംഗം എങ്ങനെ കാണാം? ആ യുദ്ധരംഗം കാണാനുള്ള പവർ ശരിക്കും വ്യാസദേവനാൽ സഞ്ജയന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗുരുവിൽ കൂടിയാണ് നമുക്ക് ആത്മീയ കാര്യങ്ങൾ കിട്ടുക എന്നുള്ളൊരു ഇൻഡിക്കേഷൻ അവിടെ കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തെ കളകൾ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണ നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്ന് ഇതിന്റെ തുടക്കത്തിൽ നിന്ന് വ്യക്തമാക്കുന്നതാണ്. കാരണം അതാണ് നമുക്ക് ഡൗട്ട് അവിടെ തന്നെ ഇതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ധൃതരാഷ്ട്രർക്ക് അത്ര ഉറപ്പില്ലാത്ത പോലെയാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവിടെ ജയം പാണ്ഡവർക്കാണെന്നാ പറയുന്നത്. പിന്നെ നമ്മളെ ഗീതനെ പറ്റി ഒന്നുകൂടെ 2-3 പോയിന്റ്സ് കൂടെ പറയാം, എന്നിട്ട് നമുക്ക് നിർത്താം 2 മിനിറ്റ്. കാരണം ഗീത എന്ന് പറഞ്ഞ ദൈവിക ശാസ്ത്രമാണ്, അത് നമ്മൾ മനസ്സിലാക്കി. ഇത് വേറെ ശാസ്ത്രമല്ല. അപ്പൊ അത് ആ ലെവലിൽ നമ്മളായിരിക്കും ഇതിനെ കാണേണ്ടത്. ദൈവിക ശാസ്ത്രമാണ് ഒന്ന്. പിന്നെ കൃഷ്ണന്റെ ഭക്തനായ ഒരാളുടെ സഹായത്തോടെയും സ്വാർത്ഥ പ്രചോദനങ്ങളും ഇല്ലാതെയും സനിഷ്കൃതം വായിക്കേണ്ടതാണ് ഭഗവത്ഗീത. നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൃഷ്ണഭക്തനായ ഒരാളുടെ സഹായം എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബുക്ക് എന്ന് പറയുമ്പോൾ കൃഷ്ണഭക്തൻ രചിക്കപ്പെട്ട പ്രഭാത സമയമാണ്. അതാണ് അവിടെ നമ്മൾ ഈ ബുക്ക് റെഫർ ചെയ്യണമെന്ന് പറയുന്നത്. അതായത് ആത്മീയമായിട്ടുള്ള ആ ലെവലിലേക്ക് ഉയർന്ന വ്യക്തികളുടെ ഇൻസ്ട്രക്ഷൻസിൽ കൂടെ ആയിരിക്കണം നമ്മൾ ആ കാര്യങ്ങൾ പഠിക്കേണ്ടത്. അതാണ് പറയുന്നത്. മറ്റ് അധ്യാത്മ കൃതികളിലുള്ളതെല്ലാം ഗീതയിലുണ്ട്, മറ്റൊന്നിൽ കാണാത്തതും വായനക്കാർ ഇതിൽ കണ്ടെത്താം. എവിടെ എന്തെല്ലാം ആത്മീയമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, എല്ലാ ബുക്കിലും പറഞ്ഞിട്ടുണ്ടോ, അത് മുഴുവൻ ഇതിലുണ്ട് എന്ന് പറഞ്ഞു. അതിൽ കാണാത്ത കാര്യങ്ങളും നമുക്കിതിൽ കാണാൻ കഴിയാം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് നിർത്താം. ഇത്രയും പറഞ്ഞതില് ഒറ്റ ശ്ലോകം ഞാൻ ഇന്ന് ചെയ്തുള്ളൂ. നമുക്ക് കുറച്ച് ഡിസ്കഷനിലേക്ക് പോയി. അപ്പൊ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണേ, വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരിൽ 99% ഓൺ. ചിലപ്പോ എന്തെങ്കിലും മനുഷ്യനാണ് ക്ലാസ്സിൽ വേറെ ഡിസ്റ്റർബൻസ് വരണമെങ്കിൽ നമുക്ക് വീഡിയോ ഓഫ് ചെയ്യാം. അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കരുത്. അതിൻ്റെതായ പല കാര്യങ്ങൾ അതിന്റെ ബാക്കിലുണ്ട്. ഒന്നാമത്തെ എന്ന് പറഞ്ഞത് നമ്മൾ അറ്റൻഷൻ കിട്ടും. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓൺ ചെയ്ത് വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഷൻ കിട്ടില്ല. വീഡിയോ ഓൺ ചെയ്തിരിക്കണം, അത് റൂൾസിൽ വരുന്നതാണ്. 3rd ലെവലാകുമ്പോൾ പിന്നെ കൺഫേം ആണ്, നോ ഓപ്ഷൻ. അല്ലാത്തവരുടെ 2nd ലെവലിൽ തന്നെ പഠിക്കാൻ പറയും. അത് ടെമ്പിളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ ആണ്. 1. 2 ബുക്ക് എല്ലാവരും വാങ്ങിച്ചിരിക്കണം. അത്
അറ്റ്ലീസ്റ്റ് നമ്മൾ വായിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ബുക്ക് വാങ്ങിച്ചിരിക്കണം. ബുക്ക് വായിക്കണം. 7 തൊട്ട് 8 മണി വരെ നിങ്ങൾ വായിക്കണം. പിന്നെ ഒരു 5 മിനിറ്റ് നേരം ഞാൻ അഡ്മിൻസിനോട് പറയാം, ജപം ചെയ്തിരിക്കണം. ജപം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഒരു 5 മിനിറ്റ്, അതായത് 7:55 ജപം തുടങ്ങും. അപ്പൊ ആർക്കാണ് ഇൻട്രസ്റ്റ് ജപിക്കാൻ ആഗ്രഹമുള്ളവർ ഗ്രൂപ്പിൽ പേരിടുക, അവരെ പേര് വിളിക്കും, അവർ 5 മിനിറ്റ് ജപിക്കാം. 2-3 പേരുണ്ടെങ്കിൽ ഇന്നലെ നാളെ എന്നുള്ള രീതിയിൽ തുടങ്ങും. അപ്പൊ 5 മിനിറ്റ് എല്ലാവരും ചെയ്യണമെന്നില്ല. 5 മിനിറ്റ് ഇൻട്രസ്റ്റ് ഉള്ളവർ 5 മിനിറ്റ് ജപിക്കുക. 7:55. അപ്പൊ നേരത്തെ ഒരു 5 മിനിറ്റ് മുന്നേ നമ്മൾ ലൈവ് വീഡിയോ ഓൺ ചെയ്ത്, അതായത് ക്ലാസ് സ്റ്റാർട്ട് ആവും. അപ്പൊ നിങ്ങൾ ഒരു 5 മിനിറ്റ് ജപിക്കുക. അതായത് ഭഗവാൻ നമ്മൾ സ്മരിക്കുക, ഭഗവാനെ. അതാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ അത് ചെയ്യണം. പിന്നെ ഡൗട്ടുകൾ ചോദിക്കണം. പിന്നെ ചെയ്യാൻ പറ്റാവുന്ന ഡൗട്ടുകൾ, എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാവുന്ന ഡൗട്ടുകൾ ഞാൻ ക്ലിയർ ചെയ്യാം. എനിക്ക് പറ്റാത്തത് ഞാൻ നമ്മുടെ ഭക്തന്മാരോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് ഔട്ട് ഓഫ് സിലബസ് വെറുതെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് നമുക്ക് കാര്യമില്ല. നമുക്കറിയാം, നമ്മൾ ഗീതനെ നമ്മളെ ബാഹ്യമായിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളല്ല, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. ഹരേ കൃഷ്ണ. പിന്നെ ഒരു കാര്യം, അയ്യോ വീഡിയോ ഓൺ ചെയ്യുന്ന നിർത്തിക്കൊണ്ട് ആവശ്യമില്ല. ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. നമ്മളിത് ഫോളോ ചെയ്യണം. അത് നമുക്കും രണ്ടുപേർക്കും ബെറ്റർ ആണ്. അത് നിങ്ങളിപ്പോ ചിലവർക്ക്, ചില മാതാജിമാർക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണി ഉണ്ടാവും. അപ്പൊ അതൊക്കെ സംഭവിക്കാം. പ്രഭുക്കന്മാർക്ക് ചിലപ്പോൾ ജോബ് ഉണ്ടാവാം. അതൊക്കെ എക്സ്ക്യൂസ് ആണ്. അപ്പൊ അത് നമ്മള് അത് യൂട്ടിലൈസ് ചെയ്യരുത്. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ? ജപത്തിന്റെ അകത്ത് പറഞ്ഞു തരുമോ? ജപം എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇത്രയാണ് നമ്മളെ ഫസ്റ്റ് ഇനീഷ്യലി നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു മാല എടുക്കാം. മാല എടുക്കാൻ പറ്റില്ലെങ്കിൽ, മാല ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, സിമ്പിൾ ആയിട്ട് ഭഗവാന്റെ നാമം ജപിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ ഈ നാമമാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. കാരണം നമ്മൾ ഇതനുസരിച്ച് ഗുരുപരമ്പരയിൽ വന്നിട്ടുള്ള നമ്മളിതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈശ്വര, അതായത് ഗുരു എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുണ്. ഞാൻ പറഞ്ഞില്ല, 32ാമത്തെ ഗുരുവിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്ന ഒരു 400-450 വർഷം മുന്നുണ്ടായിരുന്ന ചൈതന്യ മഹാപ്രഭു. അത് ഭഗവാന്റെ തന്നെ അവതാരം എന്നാ പറയുന്നത്. ഭഗവാന്റെ അവതാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഭഗവാനെ ഓരോ സമയത്തും യുഗം തോറും പല രീതിയിലുള്ള അവതാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ വരുമ്പോൾ ഭഗവാൻ ഒരു ഭക്തനായിട്ട് വന്നിട്ടുള്ള ഒരു അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഒരു ഭക്തൻ, അങ്ങനെ ഓരോന്നിനും ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അതിൽ തന്നെ നമുക്ക് പല രീതിയിൽ നമുക്ക് പഠിക്കാം. കാരണം നെറ്റിന് ശക്തിവാസ അവതാരം, അതിന് മന്നന്തര അവതാരങ്ങൾ, അങ്ങനെ ചില പലതരം അവതാരങ്ങൾ വേറെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഞാൻ കാട് കയറിപ്പോയി, സോറി. അപ്പോ പറഞ്ഞു വന്നത് ജപിക്കുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം നമ്മൾ 108 പ്രാവശ്യം ജപിക്കാം. നമ്മൾ മാല ഉണ്ടെങ്കിൽ നമുക്ക് 108 മാലര ഒരു മാല വാങ്ങിക്കാം. അപ്പൊ 108 മുത്ത് കിട്ടും. അപ്പൊ ഒരു കൗണ്ട് കിട്ടും നമുക്ക്. അപ്പൊ 108 ഹരേ കൃഷ്ണ അത് ചൊല്ലുന്നുണ്ട്. ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ചൊല്ലുന്ന രാമ ഹരേ ഹരേ. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് നമ്മൾ എല്ലാവരും 90% ആൾക്കാരും പൂജയൊക്കെ ചെയ്യുന്നവരായിരിക്കും. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ടൈമിൽ ഇരുന്നിട്ട് അതിനും കൂടി സ്പെയർ ടൈം കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഒരേ ടൈമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാലത്ത് ചെയ്യണേ കാലത്ത്, വൈകിട്ട് ചെയ്യണേ വൈകിട്ട്. സാധാരണ ശുദ്ധിയൊക്കെ നമ്മൾ സാധാരണ ശുദ്ധി ചെയ്താൽ മതി. പ്രത്യേകിച്ച് ശുദ്ധീകരണം ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ചെയ്യും. അത് ഇനീഷ്യൽ ആയിട്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഉയർന്നു വരുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞുതരാം. ബെസ്റ്റ് സിമ്പിൾ ആയിട്ട് നമ്മൾ ഒരു 7 മിനിറ്റ് നമുക്ക് പിടിക്കുള്ളൂ. നമ്മൾ 2 മാലെങ്കിലും 4 മാല ചെയ്യിപ്പിക്കണം എന്നാണ് പറയാ. കാരണം 4 മാല ചെയ്യുമ്പോൾ അതിന്റെ ഒരു ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മൾ അറിയാണ്ട് തന്നെ പറയുന്നില്ലേ, അറിയാണ്ട് ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ഇത് നമ്മളിൽ വരും. അത് അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദമാണ്. അത് ചൊല്ലുന്നുണ്ട് ഗുരുജി. ഇപ്പൊ ഈ ചൊല്ലിപ്പിക്കുമെന്ന് പറഞ്ഞതാ ഞാൻ ചോദിച്ചത്. എല്ലാരെ കൊണ്ടും ചൊല്ലിപ്പിക്കുമെന്ന് പറഞ്ഞതാ ഞാൻ ചോദിച്ചത്. ജപിക്കുന്ന ആർക്കാണ് ചെയ്യാൻ, ലൈവായിട്ട് ആരെങ്കിലും ജപിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ 5 മിനിറ്റ് നമ്മൾ ജപിക്കാൻ ഇടും. അപ്പൊ ആ സമയത്ത് പേരിട്ടാൽ മതി, ഞാൻ ഇന്ന് ജപിക്കാം എന്ന് പറഞ്ഞ് 7:55 അവരെ പേര് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് പലരും പേരും കൺഫ്യൂസ് ആവുമല്ല. പിന്നെ ഞാൻ ജപിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 പേരുണ്ടെങ്കിൽ അതിൽ ഒരാളെ പേരിടും. അത് ഭഗവാൻ എടുത്താന്ന് ചിന്തിച്ചാൽ മതി. നാളെ നിങ്ങൾ പേരിടുക, ആരെങ്കിലും ഒരാളെ പേര് വിളിക്കും. ഒരു 5 മിനിറ്റ്
5 മിനിറ്റ് മാതാജിയുടെ പേര് രമാദേവി മാതാജി എന്ന് ശ്ലോകം വായിച്ചോളൂ, ഇത് വായിച്ചോളൂ പറയുമ്പോ അപ്പൊ ഈ മാതാജി ഹരേ രാമ ചൊല്ലിയാൽ മതിയോ? അല്ല മറ്റു കീർത്തനം ചൊല്ലാം? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അത് നമ്മൾ മന്ത്രം ചെല്ലണ്ടേ, അത് നമ്മൾ ചൊല്ലാം. അത് നമ്മൾ 5 മിനിറ്റ് ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ നേരത്തെ പറഞ്ഞില്ലേ ചാട്ട് ശന്തനു മഹാരാജാവിന്റെയും. ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് പ്രഭു. ശന്തനു മഹാരാജവും ഗംഗാദേവിയും എന്നല്ലേ? ഗംഗ ഒരു നദിയല്ലേ? നദിയിലെ അത് അതിന്റെ ലോജിക്ക് എന്താണ്? എങ്ങനെയാണ്? ഞാൻ പറഞ്ഞില്ല പ്രഭു, ഈ ലോജിക്കൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ തന്നെ ലോജിക്ക് ഇല്ലാത്തതാണ്. പിന്നെ നമ്മള് ഗംഗനൊക്കെ പറ്റി കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മളെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ് അല്ലെ? അപ്പൊ നമ്മളെ ലോജിക്കായിട്ട് ഇതിന് വർക്ക് ചെയ്യില്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് ഇതിൽ അങ്ങനെ റിസർച്ച് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് എവിടെ എത്തൂല. നമ്മൾ കുറച്ച് ആദ്യം ഞാൻ പറയുന്ന കേൾക്കും. അതായത് നമ്മൾ ആദ്യം കുറച്ച് ക്ലാസ്സുകൾ കേൾക്കാം. അതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ ഡൗട്ട്സുകൾ, നദിയല്ലേ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഇത് ഭഗവാൻ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആൻസർ ഉണ്ടാവും. ഭഗവാൻ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഗംഗ നദിയല്ലേ? എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സാധനമല്ലാതെ അതിന് അവബോധം എന്ന് പറഞ്ഞത് നമ്മുടെ, മനസ്സിലായില്ലേ? അതല്ല, ഇപ്പൊ നമ്മുടെ അടുത്ത് പുറത്തുനിന്ന് ഒരാൾ ചോദിച്ചു ഇങ്ങനെ കാര്യങ്ങള്, അപ്പൊ നമ്മൾ എങ്ങനെ പറഞ്ഞു കൊടുക്കുക? ഏത് വിധത്തിൽ പറഞ്ഞു കൊടുക്കുക? നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എത്ര ഉള്ളൂ, ആദ്യം നിങ്ങൾ ക്ലാസ്സുകൾ കുറച്ച് കേൾക്കാം. ആദ്യം കുറെ ക്ലാസ്സുകൾ കേൾക്കാം. എന്താണ് ആത്മീയത, എന്താണ് ഭൗതികത എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. അത് നമ്മൾക്ക് ആൻസർ പറയേണ്ട അവസ്ഥയിലായിട്ടില്ല. ഒരു ഗുരു എന്ന് പറയുമ്പോ തന്നെ ഗുരുവിന് മാത്രമേ അങ്ങനത്തെ രീതിയിൽ ആൻസർ പറയേണ്ട, അത് കൊടുക്കേണ്ട ആൾക്കാർക്ക് പാത്രം അറിഞ്ഞിട്ട് ദാനം ചെയ്യാൻ പാടുള്ളൂ. എല്ലാവർക്കും വേറെ നമ്മൾ ഭക്തി കൊടുക്കൂല. അത് ഇപ്പൊ തന്നെ നമ്മൾ പഠിക്കണം. അത്ര രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. രഹസ്യമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ലെവലിലേക്ക് നമ്മൾ ആദ്യം നമ്മുടെ ക്വാളിറ്റി കൊണ്ടുവരണം. അതാണ് നമ്മൾ നാമം ജപിക്കണം എന്ന് പറയുന്നത്. ജനറൽ ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഉള്ളൂ, നമുക്ക് കാര്യം മനസ്സിലായി. ഉള്ളിലത്തുള്ള കാര്യങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതിനുശേഷമായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത് പഠിക്കണം പറഞ്ഞാൽ ആത്മീയത പഠിക്കണമെങ്കിൽ ഭക്തി വേണം. ഭക്തി ഇല്ലാതെ നമുക്ക് അത് മനസ്സിലാവില്ല. കാര്യം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ അത് വർക്ക് ചെയ്യണം. പ്രഭുജി ഹരേ കൃഷ്ണ പ്രഭുജി കേൾക്കുന്നുണ്ടോ? ഈ 4 മാല ജപിക്കുന്നു പറഞ്ഞത് നമ്മൾ ഒറ്റ ഇരിപ്പിൽ തന്നെ 4 മാല ജപിക്കണോ? 4 മാല നമ്മൾ ഒറ്റ ഇരിപ്പിൽ ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കാലത്ത് ജയിക്കുക, ഉച്ചയ്ക്ക് ചെയ്യുക, വൈകിട്ട് ചെയ്യുക, എപ്പോഴാണെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് ടൈമിംഗ് ഇല്ല അതിന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഭഗവാന്റെ നാമത്തിന് അതാണ് നമ്മൾ പറയണത്. നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾക്ക് കാലത്ത് ജപിക്കാൻ സമയം ഉണ്ടെങ്കിൽ 4 മാല നമ്മൾ കാലത്ത് തന്നെ ജപിക്കാം. അതാണ് ഏറ്റവും ബെറ്റർ. അല്ല നമുക്ക് സമയമില്ല, കിട്ടണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് വൈകിട്ട് എപ്പോഴെങ്കിലും ചെയ്യാം. പക്ഷെ കംപ്ലീറ്റ്. പിന്നെ ഒരു കാര്യമാണ്, നമ്മൾ 1 മാല ജപിച്ച്, ഇന്ന് 1 മാല ജപിച്ച്, നാളെ 5 മാല ജപിച്ച്, നാളെ 3 മാല ജപിച്ച്, അങ്ങനെ ചെയ്യരുത്. നമുക്ക് 1 മാല ജപിക്കാൻ പറ്റുന്ന കണ്ടിന്യൂസ് ആയിട്ട് 1 മാല തന്നെ ഒരു ടൈം സെറ്റ് ചെയ്ത് ആ ടൈമിൽ തന്നെ നമ്മൾ ചെയ്യാം. ശരി. ഓക്കെ, താങ്ക് യു പ്രഭുജി. പക്ഷെ എല്ലാവരും ജപിച്ചിരിക്കണം. സെക്കൻഡ് ലെവലിൽ വരുമ്പോ നമ്മളെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഇത് ഭക്തിയാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആത്മീയത അറിയണം എന്ന് ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഭക്തിയാണ്. ഭഗവത്ഗീതയാണത്. അത് നമ്മളെപ്പോഴും മൈൻഡിലേക്കാണ്. ഭക്തിയാണ്. അത് നമ്മൾ മറ്റുള്ള സെൻസ് കൊണ്ട് നമുക്ക് മെഷർ ചെയ്യാം. അതീതയുടെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിലേക്ക് വേണ്ടി ഭഗവാന്റെ ശക്തി, ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാണ്ട് ഇത് മനസ്സിലാവില്ല. അപ്പൊ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കാം. അതെന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് നേരം എന്തായാലും നമ്മൾ പ്രാർത്ഥന ചെയ്തിരിക്കണം. എല്ലാവരും ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാം, അല്ലാത്തവര് ക്ലാസ് കേൾക്കാം. അത് കുഴപ്പമില്ല. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവര് 5 മിനിറ്റ് മുന്നേ പറയാ, ഗ്രൂപ്പിലിടാം, അവർ ക്ലാസ് എടുക്കാം. പിന്നെ എല്ലാവരും ചെയ്യാം. കാരണം നമ്മൾ സെക്കൻഡ് ലെവലായി അപ്പൊ കുറച്ച് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. അത് നിങ്ങൾ അത് ഒരു വലിയ ബർഡൻ എടുക്കണ്ട. ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? പ്രഭു ഹരേ കൃഷ്ണ പ്രഭു, നാളെ ഏകാദശിയാ?
നാളെ ഏകദേശം മാതാജി. ഏകദേശം ചെയ്യാൻ പറ്റുന്നവര് ഏകദേശം ചെയ്യാം. മറ്റുള്ളവര് എന്താണ് പല അറ്റ്ലീസ്റ്റ് നമ്മൾ ഗ്രന്ഥങ്ങൾ വായിക്കാം ഭഗവാന്റെ. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം. നമുക്ക് നാളെ കാണാം. നമുക്ക് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വാന്ധ്യകൽപതരൂപച കൃപാസിന്ധ്യാപച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നന്ദകോടി ഗുരുജി ഹരേ കൃഷ്ണ ഗുരുജി. നാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.